രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. എല്ലാവർക്കും പ്രണാമം. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭാതിക്ക് ജയ ഗുരുദേവിക്ക് ജാനത് കോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്നലെ നമ്മള് ഒന്നാമത്തെ ശ്ലോകം കഴിഞ്ഞല്ലോ അല്ലേ? ഒന്നാമത്തെ ശ്ലോകം കഴിഞ്ഞു. അതിന് ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയില്ല അല്ലേ? നമുക്ക് ആദ്യം ക്വസ്റ്റ്യൻ ആൻസർ നോക്കിയാലോ? ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഇന്നും കേൾക്കുള്ളൂ വയ്യ. ശരി മാതാജി, കുഴപ്പമില്ല മാതാജി. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ട് പ്രഭുജി. ഒന്ന് മാത്രം എഴുതിയിട്ടില്ല, ബാക്കിയെല്ലാം എഴുതിയിട്ടുണ്ട്. ഒന്ന് മാത്രമേ എഴുതിയിട്ടില്ല. രണ്ടെണ്ണം എഴുതിയിട്ടില്ല. ഓക്കെ. മുഴുവൻ എഴുതിയത് വേറെ ആരെങ്കിലും ഉണ്ടോ? എഴുതിയിട്ടുണ്ട് പ്രഭുജി. എല്ലാം ശരിയാണോന്ന് അറിയില്ല. കുഴപ്പമില്ല. അപ്പൊ സ്മിത മാതാജി സ്റ്റാർട്ട് ചെയ്തോളൂ. അപ്പൊ ആദ്യത്തെ ആരെ എഴുതിട്ടോളൂ? ലീന മാതാജി എഴുതിയിട്ടുണ്ടോ? രമ മാതാജിയാ പറഞ്ഞതാരാ എഴുതിട്ടുണ്ടെന്ന് പറഞ്ഞത്? ആരൊക്കെ എഴുതിയിട്ടുള്ളത്? ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? രമ എഴുതിയിട്ടുണ്ട്. അതിന് മുൻപേ ആരോ പറഞ്ഞു എഴുതിയിട്ടുണ്ട്. സ്മിത മാതാജി പറഞ്ഞു. അപ്പൊ അവര് വായിച്ചോട്ടെ. അത് വായിക്കാത്ത ഞാൻ വായിക്കാം. ശരി. അപ്പൊ മാതാജി ഏതാ വായിക്കുന്നത്? സ്മിത മാതാജി ആദ്യത്തെ എഴുതിയിട്ടുണ്ടോ? ആദ്യത്തെ എഴുതിയിട്ടുണ്ട് പ്രഭുജി.
അത് ശരി. അതായത് വീഡിയോ ഓഫ് ചെയ്തോളൂ, കാരണം സൗണ്ട് ഡിസ്റ്റർബ് ആണ്, സിഗ്നലിന്റെ കുറവുണ്ട്. ഓഫ് ആക്കട്ടെ, വീഡിയോ ഓഫ് ആക്കട്ടെ. ആ വീഡിയോ ഓഫ് ചെയ്തോ, പറഞ്ഞോളൂ. എന്നിട്ട് എങ്ങനെയുള്ളവർക്കാണ് ലോകം മുഴുവൻ ശിഷ്യന്മാർ ഉണ്ടാക്കാൻ അർഹതയുള്ളത്? സംസാരിക്കുന്നതിനുള്ള ത്വരയും മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങളെയും കോപത്തിന്റെ പ്രവർത്തനങ്ങളെയും നാവിന്റെ ത്വരയെയും, അതായത് ഷഡ്രസങ്ങൾ, ഉദരത്തിന്റെയും ഉൽപാദനേന്ദ്രിയത്തിന്റെയും ത്വരകളെയും സഹിക്കുവാൻ കഴിയുള്ള ജീവൻ ധീരനാണ്. അയാൾക്ക് ലോകം മുഴുവൻ ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ അർഹതയുണ്ട്. അയാൾ ശ്ലോകത്തിന്റെ അർത്ഥം തന്നെ അല്ലെ? കാരണം സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ വിവിധ അഭിലാഷങ്ങൾ, കോപത്തിന്റെ പ്രവർത്തനങ്ങൾ, നാവിന്റെ ത്വര, പിന്നെ ഉദരത്തിന്റെ ഉൽപാദനേന്ദ്രിയത്തിന്റെ ത്വര, ഇങ്ങനെ 6 കാര്യത്തെയും സഹിക്കാൻ കഴിവുള്ള വ്യക്തി. ആ വ്യക്തിനാണ് ധീരൻ എന്ന് പറയുന്നത്. ധീരൻ ശരിക്കും പറഞ്ഞ ധീരൻ, സന്യാസി, പരമഹംസൻ. അപ്പൊ അതില് ധീരൻ എന്ന് പറഞ്ഞ ആദ്യത്തെ സ്റ്റേജാണ്. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി, അത് ഫസ്റ്റ് സ്റ്റേജ് ആണ്. ഓക്കെ, അപ്പൊ 6 കാര്യങ്ങൾ നിയന്ത്രിക്കണം എന്നാ പറയുന്നത്. ഓക്കെ, ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം. ശ്രീമൽ ഭാഗവതത്തിൽ പരീക്ഷിത്ത് രാജാവ് സുഖദേവ ഗോസ്വാമിയോട് ചോദിച്ച ചോദ്യങ്ങളിൽ ഒരു ചോദ്യം എന്തായിരുന്നു? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജനങ്ങൾ എന്തിനാണ് പിന്നെ പ്രായശ്ചിത്തങ്ങൾ ചെയ്യുന്നത് എന്നായിരുന്നു ചോദ്യം. അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിൽ പ്രായശ്ചിത്തം ചെയ്യുന്നത് എന്തിനാണ് എന്നാണ് ചോദിച്ചത്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് ചോദ്യം, പ്രായശ്ചിത്തത്തെ പരീക്ഷിത്ത് രാജാവ് എന്തിനോടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്? ഗജസ്നാനത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. ഗജസ്ഥാനത്തോട് താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. അതിന്റെ പറയൂ, ഡീറ്റെയിൽ ആയിട്ട് എഴുതണോ? ഗജസ്ഥാനത്തോട് താരതമ്യപ്പെടുത്തുമ്പോ ഒന്ന് പറയാം. ആന പുഴയിൽ കുളിച്ചാലും അത് കരയിൽ കയറി മണ്ണ് വാരി ദേഹത്തേക്ക് എറിയുന്നത് പോലെ. ഹരേ കൃഷ്ണ, ശരിയാണ്. ഓക്കെ, അടുത്തത്. പരീക്ഷത്തിന് സുഖദേവൻ നൽകിയ മറുപടി എന്തായിരുന്നു? ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിദ്രാണമായ കൃഷ്ണാവബോധത്തെ ജാഗരൂകമാക്കുകയാണ് ശരിയായ പ്രായശ്ചിത്തം. ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. അതായത് ഒരു പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല. നിദ്രാണമായ കൃഷ്ണബോധം ജാഗരൂകമാക്കിയാണ് ശരിയായ പ്രായശ്ചിത്തം. ശരിയായ അറിവിലേക്ക് കടന്നു വരിക എന്നതാണ് യഥാർത്ഥ പ്രായശ്ചിത്തം. ഓക്കെ, തപശ്ചര്യ എന്നാൽ എന്ത്? തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള നിയതമായ ജീവിത പ്രയാണത്തെയാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ അനുസരിച്ച് മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള നിയതമായ ജീവിത ആചരണത്തെയാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ മനുഷ്യൻ പരിശീലനം നേടേണ്ടിയിരിക്കുന്നു. അതായത് സാധന ചെയ്യണം അല്ലെ? അങ്ങനെ ചെയ്യുമ്പോൾ, അങ്ങനെ നിയതമായ ജീവിത ചരണത്തെയാണ് തപശ്ചര്യ. നമ്മൾ ആ സാധനയാണ് നമ്മൾ തപശ്ചര്യ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കുക എന്നൊക്കെ പെട്ടെന്ന് നമുക്ക് പറ്റില്ല, അതൊക്കെ പരിശീലിക്കണം നമ്മൾ. ആ പരിശീലനത്തിനാണ് നമ്മൾ സാധന അല്ലെങ്കിൽ ഉപാസന എന്ന് പറഞ്ഞത്. സാധന ഭക്തി എന്നൊക്കെ പറഞ്ഞത് അതാണ്. അപ്പൊ അതിന്റെ തന്റെ ജ്ഞാനം പുനരുദ്ധീകരിക്കുന്നതിന് ചില തത്വങ്ങൾ, ആ ജ്ഞാനം എന്ന് പറഞ്ഞത് ഭഗവാന്റെ അറിവ്, അത് കിട്ടണമെങ്കിൽ ചില പരിശീലനങ്ങൾ നമ്മൾ നേടണം. അങ്ങനെ നിയതമായ ജീവിതം, അങ്ങനെ ജീവിതം നമ്മളെ ദിവസങ്ങള് നമ്മൾ അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്നതിനെയാണ് തപശ്ചര്യ എന്ന് പറഞ്ഞത്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത്. ശീലരൂപ ഗോസ്വാമി ശുപാർശ ചെയ്യുന്ന സരളമായ കൃഷ്ണ പ്രക്രിയ എങ്ങനെയാണ്? അവിഹിതമായ ലൈംഗിക വീഴ്ചയിൽ നിന്ന് പിന്തിരിയുക, മാംസഭോജനം ഒഴിവാക്കുക, മദ്യം വർജിക്കുക, ചൂതാട്ടം വേണ്ടെന്ന് വെക്കുക എന്നീ 4 കാര്യങ്ങളിൽ ശ്രദ്ധിച്ച യഥാർത്ഥ ഗുരുവിന്റെ ഉപദേശാനുസരണം പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ
സേവിച്ചുകൊണ്ട് മാത്രം കഴിയുകയാണെങ്കിൽ കൃഷ്ണാവബോധ പ്രക്രിയ ശുപാർശ ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് ഇതാണ്. നമ്മൾ അതിന് രൂപാനുക എന്ന് പറഞ്ഞു. നമ്മൾ രൂപഗോസ്വാമി പറയുന്ന നിയമങ്ങൾ നമ്മൾ പാലിക്കണം. കാരണം അവിടെ നിയമങ്ങൾ എഴുതി തന്നത് രൂപഗോസ്വാമിയാണ്. അപ്പൊ രൂപഗോസ്വാമി വളരെ സരളമായിട്ട് പറയാണ്, നമുക്കത് പരിശീലിക്കണം എന്നുണ്ട്. എന്താണ് പരിശീലിക്കണം പറഞ്ഞു തരാണ്. ഈ 4 കാര്യങ്ങൾ നമ്മൾ നിർത്താം. അവിഹിതമായ ലൈംഗിക വേഴ്ച, മാംസഭോജനം, മദ്യം, ചൂതാട്ടം, ഈ 4 കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അത് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പരമപുരുഷനെ സേവിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനെയാണ് സാധന ഭക്തി എന്ന് പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത്, ഒരാൾ ഭാഷണ ശക്തിയെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെ? കൃഷ്ണന്റെ അവദാനങ്ങൾ കീർത്തിക്കുക, ഭഗവാന്റെ നാമം, രൂപം, കല്യാണ ഗുണങ്ങൾ, ലീലകൾ ഇവയെല്ലാം നാവിന് ഭാഷണമാക്കാം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യത്തെ വർണ്ണം തൊട്ട് ഭാഷണ ശക്തി, സംസാരിക്കാനുള്ള തോര അല്ലെ, അത് നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മള് അത് ചെയ്യേണ്ടത് കൃഷ്ണ കഥനം, ഭഗവാന്റെ കഥകൾ പറയാ, ഭഗവാന്റെ നാമരൂപ, കല്യാണ ഗുണങ്ങൾ, ഇതൊക്കെ നമ്മൾ വർണ്ണിക്കുക. അങ്ങനെ വരുമ്പോൾ അത് അല്ലെങ്കിൽ ആ നാവിന് വിഷയമാക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്താ, ഈ ഭാഷാശക്തിയെ നിയന്ത്രിക്കാൻ കഴിയും എന്നാ പറയുന്നത്. ക്ലിയർ ആയില്ലേ? സ്ലൈഡിൽ തന്നെ ഉണ്ട് അതൊക്കെ. പിന്നെ ലൈവിലും കിട്ടും, യൂട്യൂബിലും കിട്ടും. ഡൗട്ട് ഹരേ കൃഷ്ണ. അടുത്തത് പറഞ്ഞോളൂ. മനസ്സിന്റെ ചാഞ്ചല്യത്തെ എങ്ങനെ നിയന്ത്രിക്കാം? കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിച്ചുകൊണ്ട് മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാം. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിച്ചുകൊണ്ട് മനസ്സിന്റെ ചാഞ്ചല്യത്തെ നിയന്ത്രിക്കാം. കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. ഓക്കെ, അടുത്തത്, കൃഷ്ണനെ സൂര്യനെ പോലെയാണെന്ന് പറയാൻ കാരണം സൂര്യനുള്ളപ്പോൾ അന്ധകാരത്തിന്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അതുപോലെ കൃഷ്ണൻ മനസ്സിൽ സ്ഥിതി ചെയ്യുമ്പോൾ മായയുടെ സ്വാധീനം കൊണ്ട് മനസ്സ് ക്ഷോഭിക്കുന്നില്ല. അതെ, കൃഷ്ണൻ സൂര്യനെ പോലെയാണ്, മായ അന്ധകാരം പോലെ. സൂര്യനുള്ളപ്പോൾ അന്ധകാരത്തിന്റെ പ്രശ്നമില്ല. ഭഗവാൻ ശ്രീകൃഷ്ണനുള്ളപ്പോൾ നമുക്ക് മായ പിടിക്കില്ല. ഓക്കെ, അടുത്തത്, കോപത്തെ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടത്? ഏത് സമയത്ത് ഒരാൾക്ക് കോപം പ്രകടിപ്പിക്കാം? അത് എഴുതിയിട്ടില്ലേ പ്രഭുജി? എഴുതിട്ടില്ല. ആരാ എഴുതിയെന്ന് പറഞ്ഞത്? വായിക്കട്ടെ. ഭഗവത് ഭക്തന്മാരെയോ നിന്ദിക്കുന്നവരോട് കോപിക്കുന്നുവെങ്കിൽ നാം കൃഷ്ണാവബോധ പരിധിക്കുള്ളിൽ നമ്മളുടെ കോപത്തെ നിയന്ത്രിക്കുന്നു എന്ന് നിശ്ചയിക്കാം. പിന്നെ അതിന് കോപത്തെ നിയന്ത്രിക്കേണ്ടത് എന്താണ്? കോപത്തെ നിയന്ത്രിക്കേണ്ടത് ഫസ്റ്റ് പറഞ്ഞത് എന്താണ്? തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറാകണം. അതാണ് നമ്മളെ നിന്ദ. അപ്പൊ നമുക്ക് ഒരാൾ നമ്മളെ വഴക്ക് പറഞ്ഞാൽ നമുക്ക് കോപിക്കാൻ പാടില്ല. അതാണ് കോപത്തിന് നിയന്ത്രണം. കോപത്തെ നിയന്ത്രിക്കണം. തന്നോട് കാണിക്കുന്ന എല്ലാ നിന്ദകളെയും സഹിക്കാൻ ഒരാൾ തയ്യാറാകണം, ക്ഷമ ശീലിക്കാം. എന്നാൽ കൃഷ്ണന്റെ ഭഗവാന്റെ ഭക്തന്മാര് നിന്ദിക്കപ്പെടുകയാണെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ കോപിഷ്ഠനാവുകയും അപരാധിയെ നേരെ അഗ്നിതുല്യം പ്രവർത്തിക്കുകയും ചെയ്യും. അതാണ് കോപത്തിന്റെ പ്രത്യേകത. കോപത്തിന് കോപം പ്രകടിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്നും കോപം എങ്ങനെ നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞു. കോപം നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മളോട് കാണിക്കുന്ന നിന്നയും സഹിക്കാനുള്ള കഴിവ് നമ്മളിൽ വളർത്തിയെടുക്കാം. പിന്നെ അത് കോപം എവിടെയാണ് പ്രകടിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്തനെയോ അല്ലെങ്കിൽ ഭഗവാനെ തന്നെ നിന്ദിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ അഗ്നിതുല്യം പ്രവർത്തിക്കണം എന്ന് പറയും. അപ്പൊ ഇത് പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് ഇതിലേക്ക് പോവല്ല. ഇത് തന്നെ നമ്മൾ ഭക്തിരസാമൃത സിന്ധുവിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല അവസ്ഥകളുണ്ടാവും. ആദ്യത്തെ അവസ്ഥ നമുക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റും. അതായത് സംസാരത്തിൽ കൂടെ സംസാരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന വെച്ചാൽ അങ്ങനെ ചെയ്യാം. അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ പോരാ. അത് ചെല്ലെങ്കിൽ നമ്മൾ ജീവൻ വെടിയ, അങ്ങനെയൊക്കെയുള്ള സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് നമ്മൾ ഇത് നമ്മളെ ലെവലിൽ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്താ ചെയ്യാ, നമുക്ക് ആദ്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ അവിടെ നിന്ന് വിടാം. അല്ലാണ്ട് നമുക്ക് അഗ്നിതുല്യൊന്നും പ്രവർത്തിക്കാനുള്ള ശക്തിയും പവറും നമുക്ക് വന്നിട്ടില്ല. അപ്പൊ ശരിക്കും ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ശരിക്കും അഗ്നിതുല്യമായിട്ട് തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. നമുക്ക് അത് അങ്ങനെ വരണമെന്ന് വെച്ചാൽ പരിശുദ്ധ ഭക്തന്മാർക്ക് അങ്ങനെ വരും. അതാണ് പ്രത്യേകത.
പരിശുദ്ധ ഭക്തന്മാർക്ക് നമ്മൾ പ്രേമബന്ധത്തിന്റെ ആയ മുത്തിന്റെ അവസ്ഥയിൽ ഇപ്പൊ ഞാൻ സിമ്പിളായിട്ട് പറയാം, നമ്മളെ മകളെ മകനെ അല്ലെങ്കിൽ നമ്മളെ അത്രയും ക്ലോസ് റിലേറ്റീവിനെ ആരെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക അല്ലേ? ഇതേപോലെ ആയിരിക്കും. അതിനൊരു ഭക്തന്റെ അവസ്ഥ. ഭഗവാനും ഭക്തനും നമ്മളുടെ ബന്ധം അങ്ങനെ ആയിരിക്കും. ആ അവസ്ഥയിൽ എത്തണം. പക്ഷെ പെട്ടെന്ന് നമുക്ക് അങ്ങനെ പറ്റില്ല. പ്രാക്ടിക്കലായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണത്. അപ്പൊ നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അവരത് ആഗ്രഹമുണ്ടെങ്കിൽ അത് കേൾക്കും, അല്ലാന്ന് വെച്ചാൽ കേൾപ്പിക്കാനും പാടില്ല. നമ്മളെ തർക്കിക്കാനാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹരേ കൃഷ്ണ പറഞ്ഞിട്ട് നിർത്താം. ഓക്കെ, അടുത്തത് അതിനൊരു ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? അടുത്ത ചോദ്യത്തിനുണ്ട് അത് ഉണ്ട്, അടുത്ത ചോദ്യത്തിൽ അതുണ്ട്. പറയോ അടുത്ത ചോദ്യം? അത് എഴുതിയിട്ടില്ല. രാമമാതാജി പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ സേവനത്തിനെ കോപത്തെ ഉദാഹരണമാക്കുന്നത് എന്ത്? പുല്ലിനേക്കാൾ എളിയവനും മരത്തേക്കാൾ സഹനശീലനുമായിരിക്കണം എന്ന് ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കോപത്തിലാണ് ഹനുമാൻ ലങ്കയെ അഗ്നികസാകരിച്ചത്. അദ്ദേഹം രാമചന്ദ്ര പ്രഭുവിന്റെ ഏറ്റവും വലിയ ഭക്തനായി ആരാധിക്കപ്പെടുന്നു. ഹനുമാൻ അദ്ദേഹം തന്റെ ക്രോധം ശരിയായ വിധത്തിൽ ഉപയോഗിച്ചു എന്നാണ് സാരം. മറ്റൊരു ഉദാഹരണം, അർജുനൻ യുദ്ധത്തിന് തയ്യാറായിരുന്നില്ല. എന്നാൽ നീ യുദ്ധം ചെയ്യണമെന്ന് നിർബന്ധിച്ച് കൃഷ്ണൻ അദ്ദേഹത്തിന്റെ ക്രോധത്തെ ഉത്തേജിപ്പിച്ചു. കോപമില്ലാത്ത യുദ്ധം സാധ്യമല്ലാത്തത് കൊണ്ട് ഭഗവാന്റെ സേവനത്താൽ കോപം വിനിയോഗിക്കപ്പെട്ടു എങ്കിൽ അത് നിയന്ത്രിത അവസ്ഥയിലാണെന്ന് കരുതാവുന്നതാണ്. അപ്പൊ 3 ഉദാഹരണങ്ങളാണ് പറഞ്ഞത്. മെയിനായിട്ട് ഈ ഉദാഹരണം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഉദാഹരണം ഓർമ്മിക്കാം, ഹനുമാൻ സ്വാമിയുടെ ലങ്കാദഹനം. ബാക്കിയുള്ള കുഴപ്പമില്ല, ഈ പോയിന്റെങ്കിലും നമ്മൾ മൈൻഡിൽ വയ്ക്കാം. ഏത്? ഭഗവത് സേവനത്തിന്റെ കോപത്തിന്റെ ഉദാഹരണം ഹനുമാൻ സ്വാമിയുടെ ലങ്കാദഹനം. ഓക്കെ, ശരി. അടുത്തത് വായിച്ചോളൂ, രാമമാതാജി വായിച്ചോളൂ. രസനയുടെ ത്വരകളെ എങ്ങനെ നിയന്ത്രിക്കാം? പ്രസാദം മാത്രം ഭക്ഷിച്ച് രസനയുടെ ത്വരങ്ങളെ നിയന്ത്രിക്കാം. അതെ, പ്രസാദം ഭക്ഷിക്കുന്നതിലൂടെ നമ്മുടെ രസനയുടെ ത്വരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും. ഓക്കെ, അടുത്തത് ഭൗതികതയുമായി താതാത്മ്യം പ്രാപിക്കുമ്പോൾ ഉണ്ടാകുന്ന 3 ത്വരകൾ ഏതെല്ലാം? 1 ഭാഷണ ത്വര, 2 മാനസിക ത്വര, 3 ശാരീരിക ത്വര. വാക്ക്, മനസ്സ്, ശരീരം എന്നിവയെ സംബന്ധിക്കുന്ന ത്വരകൾ. മനസ്സ്, വാക്ക്, ശരീരം അല്ലെ? ഈ 3 ത്വരകളെ നമ്മൾ നിയന്ത്രിക്കണം. അതാണ് പറഞ്ഞത്, 3 ത്വര. ഭൗതികമായിട്ട് നമ്മൾക്ക് താതാത്മ്യം വരുമ്പോൾ ഈ 3 ത്വരകൾ ഉണ്ടാവും, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ശരീരവും അല്ലെ? ഓക്കെ, അടുത്തത് അവിരോധ പ്രീതിയും വിരോധയുക്ത ക്രോധം എന്നിവ എന്താണ്? ഒരിക്കലും നിരോധമില്ലാത്ത തടസ്സമില്ലാത്ത രാഗമാണ് അവിരോധ പ്രീതി. നൈരാശ്യ നിമിത്തമുള്ള ക്രോധമാണ് വിരോധയുക്ത ക്രോധം. ഓക്കെ, അതെന്ന് ആദ്യത്തെ എന്ന് പറഞ്ഞ അവരോധം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തടസ്സം, ഭക്തിക്ക് തടസ്സമാകാത്ത രീതി അല്ലെ? ഒരിക്കലും നിരോധമില്ലാത്തത് അഥവാ തടസ്സമില്ലാത്തത്. ഭക്തിക്ക് തടസ്സമില്ലാത്തതാണ് അവിരോധ പ്രീതി. മറ്റേതോ നൈരാശ്യ നിമിത്തമുള്ള ക്രോധം. ഭക്തിക്കെതിരെ, അതായത് നൈരാശ്യമുള്ള, നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, ഭൗതികമായിട്ട് നമുക്കത് കിട്ടുമെന്ന് വിചാരിച്ച് കിട്ടാണ്ടിരിക്കുമ്പോൾ വരുമ്പോ ആ ക്രോധം. ഓക്കെ, ശരീരത്തിലെ 3 ആവശ്യങ്ങൾ ശീലഭക്തി വിനോദ് ഠാക്കൂർ പ്രസ്താവിക്കുന്നത് എന്താണ്? ജിഹ്വയുടെ ആവശ്യങ്ങൾ, ഉദരത്തിന്റെ ആവശ്യങ്ങൾ, ജനനേന്ദ്രിയത്തിന്റെ ആവശ്യങ്ങൾ. ജിഹ, ഉദരം, ജനനേന്ദ്രിയം, ഇതാണ് ശരീരത്തിന്റെ ആവശ്യങ്ങളാണ്. നാവ്, ഉദരം, ജനനേന്ദ്രിയം. ഓക്കെ, അടുത്തത് ഇങ്ങനെയുള്ളവർക്ക് കൃഷ്ണഭക്തി ലഭിക്കുവാൻ പ്രയാസമാണ്. രസനാ പ്രീതിക്ക് വേണ്ടി അങ്ങുമിങ്ങും അന്വേഷിച്ചു നടക്കുന്നവർക്കും ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും അഭിലാഷങ്ങളിൽ ആസക്തിയുള്ളവർക്കും കൃഷ്ണനെ ലഭിക്കുവാൻ പ്രയാസമാണ്. അതായത് അധികം ഭക്ഷണം അല്ലെ എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ്? ഒന്ന് ജഹ്വ, പിന്നെ ഒന്നും പറഞ്ഞു മാതാജി. രസന, ഉദരം, ജനനേന്ദ്രിയം, ഇതിന്റെ 3ന്റെയും അഭിലാഷങ്ങളിൽ ആസക്തി ഉള്ളവർക്ക് കൃഷ്ണനെ ലഭിക്കുവാൻ പ്രയാസമാണ്. ജിഹ, രസന, ജനനേന്ദ്രിയ, 3 ജനനേന്ദ്രിയം നമ്മൾ മുന്നിൽ പറഞ്ഞതുപോലെ തന്നെ.
അല്ലെ? ജിഹ, രസന, ജനനേന്ദ്രിയം. ഇതിന്റെ പറയാ ജനനേന്ദ്രിയം. ഭഗവാനെ ലഭിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഉദരത്തിന്റെ ത്വരയെ എങ്ങനെ നിയന്ത്രിക്കാം? ഉദരത്തിന്റെ ആവശ്യങ്ങൾ താനേ നിയന്ത്രിക്കപ്പെടുന്നതാണ്. കൃഷ്ണന് നിവേദിച്ച പ്രസാദം മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ എന്നൊരു ശീലം വളർത്തുന്നതിലൂടെ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കാം. നിയന്ത്രിക്കുന്നത് പ്രഭുജി വേറൊരു ആൻസർ എഴുതിയിട്ടുണ്ട്. ഏകാദശി ജന്മാഷ്ടമി തുടങ്ങിയ അതുകൂടെ വേണം അതില്. ഇത് മാത്രം പോരെ പ്രഭുജി? ആൻസർ മാത്രം പോരെ? പോരെ പോരെ, ഇതും കൂടെ എഴുതണം. കൃഷ്ണപ്രസാദം പിന്നെ ഏകാദശി പോലുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കാം. ഈ രണ്ട് കാര്യങ്ങൾ. ഉദരത്തിന്റെ ത്വരയെ കൃഷ്ണപ്രസാദം പ്ലസ് മെയിൻ ആയിട്ട് നമ്മൾ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് ശരിക്കും ഉദരത്തിന്റെ പാർഷ്യലായിട്ട് ഉദരത്തിനെ നിയന്ത്രിക്കുകയാണ് നമ്മൾ. അപ്പൊ അതിന് ഏകാദശിനെ പറ്റിയുള്ള വ്രതം വേണം. കൃഷ്ണപ്രസാദം ഭക്ഷിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഉദരത്തിന്റെ ത്വരയെ നിയന്ത്രിക്കുന്നത്. ഓക്കെ, അടുത്തത് ഹരേ കൃഷ്ണ പ്രഭുജി. സോറി, 12ാമത്തെ ക്വസ്റ്റ്യനിലെ രസനയുടെ ത്വരകളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുള്ളതിനകത്ത് ഈ ആൻസർ വരൂല്ലേ? കൃഷ്ണപ്രസാദം ഒരു സെക്കൻഡ് മാതാജി കഴിഞ്ഞോട്ടെ, എന്നിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ കുറെ കഴിഞ്ഞില്ലേ? ഓക്കെ, ഗോസ്വാമി ഗോദാസൻ. ഹരേ കൃഷ്ണ പ്രഭു. ഇപ്പൊ പറഞ്ഞ ആൻസർ പിന്നെ നമ്മള് എന്താ കൃഷ്ണന് കൊടുത്ത ഭക്ഷണം മാത്രം നമ്മൾ കഴിക്കാനുള്ള നമുക്ക് ആ ഒരു ടെൻഡൻസി ഉണ്ടാകാൻ വേണ്ടി അതിനു മുമ്പേ ഏകാദശിയും ജന്മാഷ്ടമി തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ ഉപവസിക്കുകയാണെങ്കിലല്ലേ അതിനു വേണ്ടിയുള്ള ഒരു കഴിവ് നമുക്ക് ഉണ്ടാവുള്ളൂ എന്നല്ലേ പറഞ്ഞത് ഇന്നലെ? അല്ല, അതല്ല, അങ്ങനെയല്ല. അതായത് പാർഷ്യലായിട്ട് നമ്മൾ ചെയ്യണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അത് അപ്പം നമുക്ക് തന്നെത്താനെ ഭഗവാന് കൊടുത്ത ഭക്ഷണം നമുക്ക് കഴിക്കാനുള്ള ആ ഒരു കഴിവുണ്ടാകുമെന്നല്ലേ ഇന്നലെ പ്രഭുജി പറഞ്ഞേ? അതെ അതെ, അതായത് നമ്മള് കൃഷ്ണപ്രസാദം, അതായത് ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതിനോടുകൂടി നമ്മളെ ത്വര അല്ലെ, ഉദരത്തിന്റെ ത്വര നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലെ? അപ്പൊ അതോടുകൂടി എന്താണ് പ്രസാദം, ഭഗവത് പ്രസാദത്തിന് വേണ്ടി ഭഗവത് പ്രസാദം നമ്മൾ പിന്നെ സ്ഥിരമാക്കാൻ നമ്മൾ പരിശീലിക്കുക അതോടുകൂടി. കാരണം നമ്മൾ വെയിറ്റ് ചെയ്യും, പല കാര്യങ്ങളും നമുക്ക് കൺട്രോൾ വരും. അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ എന്താണ് ഈ അനുഷ്ഠാനങ്ങൾ ചെയ്യണ. എന്തിനാണ്? അൾട്ടിമേറ്റ് കൃഷ്ണപ്രസാദത്തിലേക്ക് എത്താൻ വേണ്ടി തന്നെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ മാതാജി പറഞ്ഞ പോലെ ഈ ഒരു ആൻസർ എഴുതിയാ പോരെന്നാ ഞാൻ ചോദിച്ചത്. അല്ല, രണ്ടും എഴുതണം. അപ്പൊ ക്ലിയർ ആവത്. കൃഷ്ണപ്രസാദവും അനുഷ്ഠാനവും. അതായത് വ്രതങ്ങൾ അനുഷ്ഠിച്ചിട്ട് ചിലർ എത്തൂല. അപ്പൊ കുറച്ച് നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ട്, നമ്മൾ ഉദരത്തെ നിയന്ത്രിച്ചിട്ട് കൃഷ്ണപ്രസാദം നമ്മൾ കഴിക്കണം. നമ്മൾ നന്നാ ശരി. അന്ന് ഞാൻ നമ്മൾ എന്ത് ചെയ്യുന്നറിയാം? അതിന്റെ പ്രാക്ടിക്കലായിട്ട് വിഷയം എന്താണെന്നറിയാം? നമ്മള് വ്രതം മാത്രം എടുക്കും, കൃഷ്ണപ്രസാദം കഴിക്കൂല. മനസ്സിലായേ? കുറച്ച് നമ്മൾ ചെയ്യണം. 50% നമ്മളെ കയ്യിലാണ്. നമ്മൾ പറഞ്ഞില്ലേ 3-4 കാര്യങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. ഇതില് ഇതൊക്കെ ചെയ്യുമ്പോൾ സാധുസംഘത്തിൽ കൂടി ചില കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞ് നമ്മളത് ചെയ്യണം. അപ്പൊ നമ്മൾ എന്താണ്? ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും വേണം, നമ്മൾ കൃഷ്ണപ്രസാദത്തിൽ കഴിക്കുകയും വേണം. രണ്ടും എഴുതണം. കൃഷ്ണപ്രസാദം കഴിക്കാനായിട്ട് പിന്നെ ഒരു സമയം ഈ പാരണവിടിയിലിന്റെ ടൈമിനല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അതുവരെ ഏകാദശി അല്ലേ? അല്ല, ഫാസ്റ്റിംഗ് അല്ലേ? ഉപവാസം. അതിൽ തന്നെ എന്താണ് ശരിക്കും നിർജ്ജലുണ്ട് അല്ലെ? പല രീതിയിൽ നമുക്ക് ചെയ്യാം. അപ്പൊ നമ്മളെ ലിമിറ്റ് അനുസരിച്ച് നമ്മൾ ചെയ്ത് ആ ലെവലിലേക്ക് എത്തണം. മെയിൻ ആയിട്ട് ഉദരത്തെ നിയന്ത്രിക്കുക. ഉദരത്തെ നിയന്ത്രിച്ച് എന്ന് വിചാരിച്ചിട്ട് ഭഗവത് പ്രസാദം കഴിക്കാതിരിക്കാം നമുക്ക്. ശരി, ചിലര് സാധാരണ നമ്മള് ഭക്തിയിലല്ലാത്ത വ്യക്തികൾ ഇത് ചെയ്യുന്നുണ്ട്. ഫാസ്റ്റിംഗ് ചെയ്യാറില്ലേ? അവര് ഭക്തിയിലേക്ക് എത്തുവോ? ഇല്ല, അവര് ഫാസ്റ്റിംഗ് തന്നെ പോകും അല്ലെ? നമ്മളിപ്പോ പലതും കാണാം. ഫാസ്റ്റിങ്ങും ശരീരം നല്ല രീതിയിലാക്കാൻ വേണ്ടിയൊക്കെ ഫാസ്റ്റിംഗ് ചെയ്യുന്നു. അപ്പൊ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഉപവാസം നമ്മൾ പറയാം അല്ലെ? ഉപവസിക്കുക, ഭഗവാൻ അടുത്തിരിക്കുക, അതാണ് ലക്ഷ്യം. അതാണ് പറയുന്നത്. നമ്മളെ പട്ടിണി എടുക്കണേലും ഭേദം വെറുതെ പട്ടിണി കിടന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ല. അന്നൊന്നില്ലെങ്കിൽ ഭക്ഷണം കഴിച്ചോ നാമം ജപിച്ചാൽ മതി.
അപ്പൊ ഇതൊക്കെ എന്താണ് എല്ലാതും ഭഗവാനെ അടുപ്പിക്കുന്നത്. എന്താ ഭഗവത് പ്രസാദം എന്തിനു കഴിക്കുന്നത്? അതും ഭഗവാനിലേക്ക് നമ്മൾ അടുപ്പിക്കുന്നതാണ് എല്ലാ കാര്യങ്ങളും. അപ്പൊ എന്താണ് പറഞ്ഞു വന്നത്? ഉദരത്തിന്റെ ത്വര എന്ന് പറയുമ്പോൾ അനുഷ്ഠാനങ്ങളും ചെയ്യണം, പ്രസാദവും പ്രസാദത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് ഒരു സാധനം ഉണ്ടാക്കണം, വീട്ടിലൊരു ഖാനും ഒരു എന്തെങ്കിലും ചെയ്യണം, നമുക്കത് പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല. അപ്പൊ തന്നെ നമ്മൾ ഉദരത്തിനെ നിയന്ത്രിക്കണം അവിടെ, അല്ലേ? നമുക്കപ്പുറത്ത് കഴിക്കാൻ പറ്റില്ല. ഭഗവാനെ നിവേദിച്ച് ചെയ്ത് ഒരു 15 മിനിറ്റ് ഭഗവാന്റെ നാമങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ കഴിക്കുന്നത്, അല്ലേ? അപ്പൊ എന്താണ് അവിടെ വെയിറ്റ് വന്നു. അപ്പൊ ഉദരത്തിനെ അവിടെ നിയന്ത്രിക്കുന്നുണ്ട്. അതാണ് പ്രസാദം കഴിക്കുക എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഏകാദശി വ്രതങ്ങൾ ചെയ്യുമ്പോൾ എന്താണ്, അത് ഒരു ദിവസം തന്നെ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഇതിന് 2 വേണമെന്ന് പറഞ്ഞത്. കാരണം ഏകാദശി വ്രതം നമ്മളെ ഇതിലേക്ക് കൊണ്ടുപോകും, അതൊക്കെ അടുപ്പിക്കുന്ന കാര്യങ്ങളാണ്. ക്ലിയർ ആയില്ലേ? 2 എഴുതണം കേട്ടോ. അടുത്തത് ഗോസ്വാമി ഗോദാസൻ ഇവ വ്യക്തമാക്കുക. ഇന്ദ്രിയങ്ങളുടെ അധിപൻ ഗോസ്വാമി. വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉപസ്ഥം അഥവാ ഉത്പാദനേന്ദ്രിയം എന്നീ 6 കാര്യങ്ങളിൽ നിയന്ത്രണം സാധിച്ചിട്ടുള്ളവൻ. ഇന്ദ്രിയങ്ങളുടെ യജമാൻ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തി, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി ഗോസ്വാമി. ഗോദാസൻ മറ്റൊരർത്ഥം ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങളുടെ അധിപൻ. ഗോക്കളുടെ അഥവാ ഇന്ദ്രിയങ്ങൾ. ശരിക്കും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവൻ കഴിഞ്ഞ വ്യക്തിയാണ് ശരിക്കും ഗോസ്വാമി. ഓക്കെ, അടുത്തത് ഗോദാസൻ. ഇന്ദ്രിയങ്ങളിൽ ആധിപത്യം ഇല്ലാത്തവൻ ഗോദാസൻ. അത് ഇന്ദ്രിയങ്ങളിൽ ആധിപത്യം ഇല്ലാത്തവൻ ഗോദാസൻ, അതായത് ഇന്ദ്രിയങ്ങളുടെ ദാസൻ. ഓക്കെ. ഷഡ് ഗോസ്വാമികൾ ആരെല്ലാം? വാക്ക്, മനസ്സ്, ക്രോധം, ജിഹ്വ, ഉദരം, ഉത്പാദനേന്ദ്രിയം എന്നീ 6 അതല്ല, പേരാണ് ചോദിച്ചത്. ഷഡ് ഗോസ്വാമികൾ 6 പേരാണ് പറഞ്ഞിട്ടുള്ളത്. അതില് ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഭട്ട രഘുനാഥ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി, ഗോപാല ഭട്ട ഗോസ്വാമി, രഘുനാഥ ഭട്ട ശ്രീല രൂപ ഗോസ്വാമി, ശ്രീല സനാതന ഗോസ്വാമി, ശ്രീല രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീല ഗോപാല ഭട്ട ഗോസ്വാമി, ശ്രീല ജീവ ഗോസ്വാമി, ശ്രീല രഘുനാഥ ദാസ ഗോസ്വാമി. ഈ 6 പേരാണ് ഷഡ് ഗോസ്വാമികൾ. കൂട്ടത്തിലും ശ്രീലയുണ്ട് അല്ലെ പ്രഭുജി? ശ്രീല, ശ്രീല രൂപ ഗോസ്വാമി, ശ്രീല സനാതന ഗോസ്വാമി, ശ്രീല രഘുനാഥ ഭട്ട ഗോസ്വാമി, ശ്രീല ഗോപി ഭട്ട ഗോസ്വാമി, ശ്രീല ജീവ ഗോസ്വാമി, ശ്രീല രഘുനാഥ ദാസ് ഗോസ്വാമി. ഓക്കെ, അടുത്തത് ഉപദേശാമൃതത്തിന്റെ രചയിത ആരാ? ശ്രീല രൂപ ഗോസ്വാമി. ഇനി മാതാജി ആരെന്തോ പറഞ്ഞില്ല, എന്തൊരു ക്വസ്റ്റ്യനിൽ എന്തോ ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞതാരാ? ലീല മാതാജി. 12ാമത്തെ ക്വസ്റ്റ്യനിലെ രചനയുടെ ത്വരകളെ എങ്ങനെ നിയന്ത്രിക്കാം? അപ്പൊ അതിനകത്ത് നമ്മളെ രചനയുടെ നാവിന്റെ ത്വരകളെ പ്രസാദം മാത്രം കഴിച്ച് നിയന്ത്രിക്കാം. തനിക്ക് കൃഷ്ണൻ പ്രസാദം നൽകുമ്പോൾ മാത്രമേ കഴിക്കുകയുള്ളൂ എന്നായിരിക്കണം നമ്മുടെ മനോഭാവം. അപ്പൊ ആ സെന്റൻസ് അതിനകത്ത് വരയില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. ഇല്ല, നമ്മൾ ഈ ചോദ്യത്തിന്റെ ചോദ്യം രചനയുടെ അല്ലെ നാവിന്റെ ത്വരകൾ എങ്ങനെ നിയന്ത്രിക്കാം? അപ്പൊ നാവിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കൃഷ്ണപ്രസാദം, പ്രസാദം മാത്രം കഴിക്കും എന്നുള്ളത്. അപ്പൊ നാവിന് 2 കാര്യമുണ്ട്. രാമന്റെ ഒന്ന് പ്രസാദം കഴിക്കാൻ, രുചി അറിയാൻ ഉപയോഗിക്കും, പിന്നെ നമ്മൾ എന്താണ് സംസാരിക്കും. ഈ 2 കാര്യമാണ് നാവിനുള്ളത്. അപ്പൊ ഈ 2 കാര്യവും പറയണം. അതാണ് നാവിന് 2. അതല്ല, പ്രസാദം നൽകുമ്പോൾ മാത്രമേ കഴിക്കുകയുള്ളൂ എന്നായിരിക്കണം നമ്മുടെ മനോഭാവം. അങ്ങനെ വേണോ? അങ്ങനെ വേണ്ട. പ്രസാദം മാത്രം സ്വീകരിക്കുക. ആ മനോഭാവത്തിലേക്ക് നമ്മൾ കടക്കണം. അത് പെട്ടെന്ന് നമുക്ക് പറ്റില്ല. നമ്മൾ പാർഷ്യലായിട്ട് പറയും നമ്മൾ പറ്റില്ല. അപ്പൊ നമ്മൾ എന്താണ് ആ മനോഭാവം നമ്മളിലേക്ക് കൊണ്ടുവരണം. അതാണ് അങ്ങനെ പ്രസാദം മാത്രം കഴിക്കുക എന്നുള്ള മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞു. പ്ലസ് പിന്നെ നമ്മളെ നാമങ്ങൾ, ഭഗവാന്റെ നാമങ്ങള് നമ്മള് നാമജപം നമ്മൾ ചെയ്യും എന്ന് നമ്മൾ തീരുമാനിച്ചു. ഈ 2 കാര്യം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പാർഷ്യലി ആയിട്ട് നമ്മുടെ നാവിനെ നമ്മൾ നിയന്ത്രിച്ചു. നാമം ജപിക്കുക നാവിനെ കൊണ്ട്, അല്ലെങ്കിൽ നാമം വേറെ എന്തെങ്കിലും ജപിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നാമം ജപിപ്പിക്കുക. 2ാമത്തത് കൃഷ്ണപ്രസാദ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കഴിക്കും. കാരണം നാവ് വെറുതെ ഇരിക്കില്ല. നാവിന് ടേസ്റ്റും വേണം, സംസാരവും വേണം. അപ്പൊ എന്താണ് അത് ഭഗവാന്റെ കാര്യം
എത്രയേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അത് ആ നാമിനെ കൊണ്ട് ചെയ്യിപ്പിക്കാം. അപ്പൊ കൃഷ്ണപ്രസാദവും പ്ലസ് നാമജപവും 2 കാര്യം നാവിനുണ്ട്. 20ാമത്തേന്റെ ഉത്തരം ഒന്ന് പറഞ്ഞു തരാൻ പറ്റും? 20, ക്വസ്റ്റ്യൻ നമ്പർ 20. ശ്രീലരൂപ ഗോസ്വാമി നമ്മൾ പഠിക്കുന്ന പുസ്തകം ഉണ്ടല്ലോ, ഈ ബുക്ക്, അത് രചിച്ചത് ആരാന്ന് പറയും? ശ്രീലരൂപ ഗോസ്വാമി. അദ്ദേഹം പറഞ്ഞ്, അതായത് ജീവഗോസ്വാമിക്ക് കൊടുത്ത ഉപദേശങ്ങളാണ് ശരിക്കും ഈ ഉപദേശാമൃതം. 11 ഉപദേശങ്ങളാണ് 11 ശ്ലോകങ്ങളായിട്ട് വരുന്നത്. ഈ 6 ഗോസ്വാമിയിൽ ഒരു വ്യക്തി തന്നെയാണ് ശ്രീല ജീവ ഗോസ്വാമി. ക്വസ്റ്റ്യൻ നമ്പർ 4. ക്വസ്റ്റ്യൻ നമ്പർ 4. ഒരു സെക്കൻഡ്. സുഗത ഗോസ്വാമിയുടെ മറുപടി അല്ലേ? ഗോസ്വാമി പറഞ്ഞത് ആരെ പറഞ്ഞത്? ഞാൻ വിട്ടുപോയി. ആൻസർ എന്താ പറഞ്ഞത്? ഒരു പാപകർമ്മത്തിന് 4ാമത്തെ ചോദ്യം പരീക്ഷിത് മഹാരാജാവിന് സുഖദേവ ഗോസ്വാമി നൽകിയ മറുപടി എന്തായിരുന്നു? അതല്ലേ ചോദ്യം? അതെ, രമമാതാജി അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്? രമമാതാജി എന്ന് പറഞ്ഞതിന്റെ ആൻസർ, പാപകർമ്മത്തിന് തക്കതായ പരിഹാരം ഒരു ശുഭകർമ്മമല്ല, നിദ്രാണമായ കൃഷ്ണാവബോധത്തെ ജാഗരൂകമാക്കുകയാണ്. പതുക്കെ പറഞ്ഞിരിക്കും, ഒന്ന് നോട്ട് ചെയ്തോളൂ മാതാജി. ഓക്കെ, ഒന്ന് പറഞ്ഞു തരുമോ? പേജ് നമ്പർ ഏതാണെന്നൊന്ന് പറഞ്ഞു തരുമോ? പേജ് നമ്പർ ഒക്കെ തപ്പിട്ടാൻ പ്രയാസം. 4ാമത്തെ പേജ്. എന്താ ഉത്തരം എന്താണ്? ഫസ്റ്റ് പാരയുടെ ലാസ്റ്റ് സെന്റൻസ്. ശരി, ഇപ്പൊ മനസ്സിലായി. അതെ, അതായത് യൂട്യൂബിലും എടുക്കുന്നുണ്ട്. സംശയം യൂട്യൂബിൽ നോക്കാം നമുക്ക്. പിന്നെ എല്ലാവരും എഴുതി കൊണ്ടുവരാൻ ശ്രമിക്കാം. കാരണം നമ്മൾ ബുക്ക് വായിക്കും, അല്ലെങ്കിൽ നമ്മൾ വായിക്കില്ല, ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിൽ പോകും. അപ്പൊ എല്ലാവരും എഴുതി കഴിഞ്ഞിട്ട് കറക്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് എന്താണ്, നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാവും. അത് ശ്രമിക്കാം. അറ്റ്ലീസ്റ്റ് ബുക്ക് വായിച്ചിട്ട് എഴുതാൻ നോക്കാം നമുക്ക്. ഹരേഷ്, എല്ലാ ആൻസറും കാണുന്നുണ്ട്, പെട്ടെന്ന് എല്ലാം കൊടുത്തിട്ടുണ്ട്. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ചെയ്തത്. നമ്മളെ സ്ലൈഡിൽ തന്നെ ഉണ്ട് ആൻസേഴ്സ് എല്ലാതും. അപ്പൊ എന്തായാലും നമ്മൾ അതിന്റെ ഉദ്ദേശം, ക്വസ്റ്റ്യൻ ആൻസർ തരുന്നതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നമ്മൾ ക്ലാസ് തന്നെ ഒന്നുകൊണ്ടും കേൾക്കാം, അല്ലെങ്കിൽ ബുക്ക് ഒരു പ്രാവശ്യം വായിക്കുക. അപ്പൊ ബുക്ക് ഇല്ലാത്തവര് ക്ലാസ് കേൾക്കാം. നമ്മുടെ സ്ലൈഡ് ഉണ്ട്, അപ്പൊ സ്ലൈഡ് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ. അപ്പൊ എന്താണ്, ഒന്നുകൂടെ റിവിഷനാണ് നമ്മൾ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അത് പറയണം. അപ്പൊ 2-3 പ്രാവശ്യം നമ്മളുടെ ഉള്ളിലേക്ക് അത് വരും. അപ്പൊ പെട്ടെന്ന് നമ്മൾ മറന്നു പോവില്ല. അറ്റ്ലീസ്റ്റ് ഉപദേശാമൃതം പഠിച്ചിട്ട് ഒരു 5-6 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, അറ്റ്ലീസ്റ്റ് നമുക്ക് ഓർമ്മ വരും. ബാക്കിയൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിൽ ഓർമ്മയുണ്ട്. ഇതൊക്കെ കുറെ നിയന്ത്രിക്കണം അല്ലെ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് മനസ്സിലാവും എന്ത്, ഈ ഉപദേശാമൃതം പഠിച്ചു കഴിയുമ്പോഴേക്കും. അപ്പൊ അതിനാണ് ആദ്യത്തെ ശ്ലോകത്തിലാണല്ലോ ഒരു കുറെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറഞ്ഞത്. എല്ലാ ഇന്ദ്രിയങ്ങളും കിട്ടിയില്ലെങ്കിലും നമുക്കറിയാം പ്രസാദം കഴിക്കുന്നതും മനസ്സ്, ക്രോധം, വാക്ക്. അപ്പൊ നമ്മൾ വാക്കുകൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കരുതെന്നും അതുപോലെ തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളും അതിന്റെ രീതിയിൽ ഉപയോഗിക്കണം എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പൊ അതിന് 2-3 പ്രാവശ്യം നമ്മൾ വായിച്ചു പോകും. അതിനു വേണ്ടിയാണ് ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുള്ളത്. ഹരേഷ്ണ, എല്ലാവരും അപ്പൊ അതിന് ട്രൈ ചെയ്യാം മാക്സിമം. പിന്നെ പറയില്ല, ചിലപ്പോൾ എന്തെങ്കിലും ബിസി കാര്യങ്ങൾ ഉണ്ടാവും. എന്നിരുന്നാലും എല്ലാവരും അത് ട്രൈ ചെയ്യാം കേട്ടോ. ഹരേഷ്ണ, എനിക്കൊന്ന് 2ാമത്തതും കഴിഞ്ഞു പോയി. ഒരു സെക്കൻഡ് കേട്ടോ. പ്രഭുജി, ഈ ശ്രീല എന്ന് പറഞ്ഞിരിക്കുന്നത് സ്ത്രീക്ക് വേണ്ടിയിട്ടാണോ? അതെ, നമ്മളൊരു ഇത് കൊടുക്കണതാണ് അതിന്റെ മനസ്സുചിത. സെക്കൻഡ് ഇതില് അടുത്ത ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. ഇതിൽ പറഞ്ഞ അത്യാഹാര പ്രയാസച്ച പ്രജൽപോ നിയമാഗ്രഹ
ജനസംഘശ്ച ലൗല്യച്ച ഷഡ്ഭിർ ഭക്തി വിനശ്യതി പ്രത്യാഹാര പ്രയാസച്ച പ്രജൽപോ നിയമാഗ്രഹ ജനസംഘശ്ച ലൗല്യച്ച ഷഡ്ഭിർ ഭക്തി വിനശ്യതി. ഇതിൽ പറയുന്നത്, ഈ ശ്ലോകത്തിൽ പറയുന്നത്, താഴെ പറയുന്ന 6 കാര്യങ്ങൾ അമിതമായി ഏർപ്പെടുത്തുന്നവരുടെ ഭക്തി നശിച്ചു പോകുന്നു. ഇത് ഭക്തി നശിച്ചു പോകുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളുള്ള ഭക്തി തന്നെ പോകും. അപ്പൊ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളുള്ള ഭക്തി തന്നെ പോകാനുള്ള സാധ്യതയുണ്ട് ഈ 6 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ എന്നാ പറയുന്നത്. അതിൽ പറയുന്നത് ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക. അത് നമ്മൾ പലപ്പോഴും പറയുന്നത് സിമ്പിൾ ലീവിങ്. നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക. പിന്നെ ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. ദുർലഭങ്ങളായ തുച്ഛ വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി കൂടുതൽ അധ്വാനിക്കുക. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഫുൾ എനർജി കളയാന്ന് പറയില്ലേ, അങ്ങനെ നമ്മൾ ചെയ്യരുത്. ഗൗരവമില്ലാത്ത ലൗകിക വിഷയത്തെക്കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക. അനാവശ്യമായിട്ടുള്ളതും കഴിഞ്ഞ ഇത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളതിന്റെ ഒരു ചെറിയ കണക്ഷൻ കിട്ടും. നമ്മളെ സംസാരം അനാവശ്യമാവരുത്, ആവശ്യത്തിന് സംസാരിക്കാം. അത് ലൗകിക വിഷയങ്ങളെ കുറിച്ച്, ആത്മീയ വിഷയങ്ങളെ കുറിച്ച് സംസാരിക്കാം. ലൗകിക വിഷയങ്ങളെ കുറിച്ച് വെറുതെ വായതോരം ഇങ്ങനെ സംസാരിക്കരുതെന്ന് പറയാം. പിന്നെ അടുത്തത്, വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാകാതെ ഒഴിവാക്കാൻ നിവൃത്തിയില്ലല്ലോ എന്ന തോന്നൽ കൊണ്ട് അനുസരിക്കുക. അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവയ്ക്കാതെ സ്വച്ഛാനുസരണം പ്രവർത്തിക്കുക. നമ്മളെ ഒരു വൈദിക നിയമങ്ങൾ, നമ്മളെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അത് പറയില്ല, ഒരു വഴിപാടെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്യരുതെന്നാ പറയുന്നത്. എന്താ പറയുന്നത്? ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കാൻ നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു നിവൃത്തി ഇല്ലല്ലോ എന്നൊരു തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അഥവാ വൈദിക നിയന്ത്രണങ്ങൾ വകവയ്ക്കാതെ, നിയമങ്ങള് ഒന്നും ശ്രദ്ധിക്കാതെ നമ്മൾ ഇഷ്ടത്തിന് ജീവിക്കുക. നമ്മൾക്ക് ചില മനുഷ്യനായി കഴിഞ്ഞാൽ ചില നിയമങ്ങളൊക്കെ പരിപാലിക്കണം. ഭക്തി ഇല്ലെങ്കിലും നമുക്ക് പരിപാലിക്കണം. ഒരു രാഷ്ട്രത്തിലാണെങ്കിൽ രാഷ്ട്ര നിയമങ്ങൾ പരിപാലിക്കണം. അതുപോലെ ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ മനുഷ്യ നിയമങ്ങൾ പരിപാലിക്കണം. അപ്പൊ അതൊന്നും ചെയ്യാതെ നമ്മൾ ഭൗതിക നിയമങ്ങൾ മാത്രം ചെയ്താൽ മതി, ആത്മീയ നിയമങ്ങൾ ഒന്നും ചെയ്യണ്ട എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുക. അതിന് സ്വച്ഛാനുസരണം പ്രവർത്തിക്കുന്നവർ. പിന്നെ കൃഷ്ണബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂട്ടിച്ചേരുക. സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അത്യാർത്ഥി. പിന്നെ അടുത്ത പോയിന്റ് പറഞ്ഞത്, 5ാമത്തെ പോയിന്റ് പറയുന്നത്, കൃഷ്ണബോധത്തിൽ താല്പര്യമില്ലാത്ത വിഷയങ്ങളായ ജനങ്ങളുമായിട്ട് കൂട്ടിച്ചേരാം. അതായത് സത്സംഗം ഇല്ലാത്ത വ്യക്തികൾ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതികത മാത്രം ചിന്തിച്ച് നടക്കുന്ന വ്യക്തികളായിട്ട് അതിയായിട്ടുള്ള കൂട്ടുകെട്ട്. അതെന്താണ്? നമ്മളെ അതിലേക്ക് കൊണ്ടുപോകാറ്. പിന്നെ സാധാരണ ഞങ്ങൾക്ക് വേണ്ടി, സാധാരണ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി വലിയ അത്യാർത്ഥി. നമ്മുടെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി ആയാലും വലിയ ആഗ്രഹങ്ങൾ, ചെറുതായിരിക്കും, അതിനു വേണ്ടി ബഹളം ഉണ്ടാക്കാന്ന് പറയില്ല. ചെറിയൊരു കാര്യത്തിന് വേണ്ടി വലിയ ബഹളങ്ങൾ ഉണ്ടാക്കാന്ന് പറയില്ല. ഈ 6 കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതോടുകൂടി നമ്മൾ എന്താണ്, നമ്മളെ ഭക്തി ക്ഷയിക്കും. പതുക്കെ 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 താന്നു പോകും നമ്മളെ. ഈ 6 കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഈ 2ാമത്തെ ശ്ലോകങ്ങൾ പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഇതിൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞത്? എളിമയായി കഴിയാനും ഉയർന്ന് ചിന്തിക്കാനും വേണ്ടി അത്ര മനുഷ്യ ജീവിതം. ഇതാണ് ഇതിന്റെ ചുരുക്കം. നമ്മളുടെ സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്. അതായത് എളിമയായി ജീവിക്കാൻ, എളിമയായി കഴിയാനും ഉയർന്ന് ചിന്തിക്കാനും, ഉയർന്ന രീതിയിൽ ചിന്തിക്കാം. ഉയർന്ന ചിന്ത എന്ന ഭാഗവത് ചിന്ത. ലളിതമായിട്ട് ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. അപ്പൊ ലളിതമായി ജീവിച്ച് ഭഗവാനെ പറ്റി ചിന്തിക്കാം. അതാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു തരാണ്. അപ്പൊ ഭഗവാന്റെ ശക്തികളെ പറ്റി പറഞ്ഞു തരാണ്. പരമപുരുഷോത്തമന് 3 വിധം ശക്തികളുണ്ട്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അതൊന്നുകൂടി ഇതിൽ പറഞ്ഞു വരുന്നതാണ്. അന്തരംഗ ശക്തി, തടസ്സ ശക്തി, ബഹിരംഗ ശക്തി. അങ്ങനെ 3 തരം ശക്തികളെ പറ്റി പറയുന്നുണ്ട്. അപ്പൊ അതില് നമുക്കറിയാവുന്നതാണ് ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, തടസ്സ ശക്തി. ബഹിരംഗ ശക്തി എന്ന് പറയുന്നത് എന്താണ്? ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി അല്ലെ.
ഭൗതിക പ്രകൃതിനെ ബഹിരംഗ ശക്തി എന്ന് പറയും. ആത്മീയ ശക്തിനെ, ആത്മീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ആത്മീയ ശക്തിയാണ്. പുറത്തുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ബഹിരംഗ ശക്തിയാണ്. നമ്മളിലുള്ള ആത്മാവ് എന്ന് പറഞ്ഞ ജീവാത്മാവ് വരുന്നത് തടസ്സ ശക്തിയിലാണ്. അപ്പൊ ഭഗവാന് 3 ശക്തികള്, ഒന്ന് അകത്ത്, ഒന്ന് പുറത്ത്, പിന്നെ നമ്മളും. അപ്പൊ എന്താണ് പുറത്തുള്ളതിനെ ബഹിരംഗ ശക്തി, ബഹിരംഗം, അതന്നെ അന്തരംഗം, പിന്നെ അതിന്റെ ഇടയ്ക്കുള്ളത് തടസ്സം. അപ്പൊ രണ്ടിന്റെ ഇടയ്ക്ക് നമ്മൾ 2. അപ്പൊ നമുക്ക് അപ്പുറത്തേക്കും കടക്കാം, ഇപ്പുറത്തേക്കും കടക്കാം. നമ്മുടെ ഗുണം അതാണ്. നമുക്ക് തടസ്സ ശക്തി കാരണം കൊണ്ട് നമുക്ക് ആത്മീയ ലോകത്തിലേക്കും കടക്കാം, ഭൗതിക ലോകത്തിലേക്കും കടക്കാം. നമ്മുടെ ചോയ്സാണ്. അന്തരംഗ ശക്തിയിൽ കീഴിലുള്ള ജീവാത്മാക്കൾ ഭഗവാനെ ഭഗവത് സേവനം ചെയ്യുന്നു. അപ്പൊ ആത്മീയമായിട്ട് ചിന്തിച്ച് ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്ന വ്യക്തികൾ ഭഗവത് സേവനങ്ങൾ ചെയ്യും. സങ്കുചിത ഹൃദയരല്ല, വിശാല ഹൃദയരാണ് മഹാത്മാക്കൾ എന്ന് വിവക്ഷിക്കുന്നത്. അവർ സങ്കുചിതമായിട്ടുള്ള ഹൃദയരല്ല. അതാണ് ഒരു ഭക്തൻ. ഒരാൾക്ക് വേദനിക്കുമ്പോ അവന് വേദനിക്കും, ഒരാൾക്ക് ദുഃഖിക്കുമ്പോ അവന് വേദിക്കും. നമ്മൾ 3 തരം പറയുന്നുണ്ട്. സുഖത്തിനെ പറ്റി പറയുമ്പോൾ അല്ലെങ്കിൽ ദുഃഖത്തിനെ പറ്റി സാധാരണ രീതിയിൽ ഒരു ഭക്തന് വേണ്ടെന്ന് പറഞ്ഞാൽ ഒരാൾ ദുഃഖിക്കുമ്പോൾ അവന്റെ ഒപ്പം ദുഃഖിക്കാനുള്ള മനസ്സുണ്ടാവണം, ഒരാൾ സന്തോഷിക്കുമ്പോൾ അവന്റെ ഒപ്പം സന്തോഷിക്കാനുള്ള മനസ്സുണ്ടാവണം. അടുത്ത കാറ്റഗറി എന്ന് പറഞ്ഞാൽ അവന്റെ ദുഃഖം അവന്റെ തന്നെ ദുഃഖമാണ്, എന്റെ സുഖം എന്റെ തന്നെ സുഖമാണ്. 3ാമത്തെ കാറ്റഗറി എന്ന് പറയുമ്പോ അവന്റെ ദുഃഖം എന്റെ സുഖമാണ്, അവന്റെ സുഖം എന്റെ ദുഃഖമാണ്. അപ്പൊ സങ്കുചിതമായ ഹൃദയരല്ല എന്ന് വിചാരിക്കുന്നവർ തന്നെ അവന്റെ ദുഃഖം എന്റെ, എല്ലാതും ഭഗവാന്റെ അംശമാണെന്നുള്ള ചിന്താഗതി വരുന്നവർക്ക് മാത്രമേ ഈ അവസ്ഥ എത്തുള്ളൂ. അതാണ് അവരെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. സങ്കുചിതമായ മനസ്സുകൾ ദേശീയവാദം, മനുഷ്യത്വവാദം, പരോപകാരവാദം ഇങ്ങനെയുള്ള ഇസത്തിന്റെ പേര് പറഞ്ഞ് നന്മ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നു. ഈ സങ്കുചത്തിൽ തന്നെ നമ്മള് എല്ലാവരും മനുഷ്യരാണ്, അങ്ങനല്ല ഇവൻ എന്റെ കാറ്റഗറി, ഇവൻ എന്റെ രാജാക്കാരനാണ്, അല്ലെങ്കിൽ ഇവൻ എന്റെ സ്ഥലത്തുള്ളവനാണ്, ഇതൊക്കെ അങ്ങനെ പരോപകാരം തന്നെ. അതായത് ഒരു ജനറലായിട്ട് പെട്ടെന്ന് മനസ്സിലാവുക, അതായത് പാവപ്പെട്ട വ്യക്തികൾക്കാണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ചിക്കനും ബിരിയാണിയും കൊടുക്കുന്ന പോലെ, മനസ്സിലായ ഒരു മൃഗത്തിനെ കൊന്ന് വേറെ ഒരാൾക്ക് കൊടുക്കണം. അപ്പൊ അതിന് പറഞ്ഞ അതൊന്നും പരോപകാരമായിട്ടല്ല ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഇസമാണ്, ഒരു രീതിയാണ്, അത്രേ ഉള്ളൂ, ഒരു രീതി മാത്രമാണ്. നമ്മള് ഇസം എന്ന് പറയുമ്പോൾ ഒരു രീതിയാണ്. ഹിന്ദുസം, ജൈനിസം, ബുദ്ധിസം ഇസമാണ്. ഇത് ഇസം ഉണ്ടാക്കിയ ഇംഗ്ലീഷുകാരാണ്, അത് വേറെ കാര്യം, അതിന് പറയൽ വേറെ കഥകളുണ്ട്. പക്ഷെ എന്തായാലും ഇസം എന്ന് പറയുന്നത് ഒരു രീതിയാണെന്ന് പറയുന്നത്. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാക്കപ്പെട്ട ജീവാത്മാക്കളുടെ ഏക പ്രവർത്തനം കൃഷ്ണന്റെ അഥവാ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി നിർവഹിക്കുക എന്ന് മാത്രം. അപ്പൊ ഈ അന്തരംഗ ശക്തിയിലേക്ക് മഹാത്മാക്കൾ എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നവരെ കാര്യപ്പറ്റി പറയുന്നതാണ്. അവരെന്താണ്? വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കും, അതിന്റെ അപ്പുറത്തേക്ക് അവർ കടക്കില്ല. പരിപൂർണം ജ്ഞാനം, നമ്മള് ഈശവാസുപനിഷത്തിൽ പറഞ്ഞു വിദ്യ, ജ്ഞാനം അജ്ഞാനം. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ, മറ്റതൊക്കെ അജ്ഞാനമാണ് എന്നത് പറഞ്ഞ പോലെ ഭക്തർ ഭഗവാന്റെ കാര്യങ്ങൾ മാത്രം ചിന്തിക്കുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കില്ല. ഭഗവാൻ വിഷ്ണുവിന്റെ പ്രീതിക്ക് വേണ്ടി കാര്യങ്ങൾ നിർവഹിക്കാം, അതിനു വേണ്ടി ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നല്ലാണ്ട് വേറെ കാര്യത്തിന് അവർ ചെയ്യില്ല. മഹാത്മാവ്, അതാണ് നമ്മളെ ഇപ്പൊ ക്ഷേത്രത്തിൽ തന്നെ ഇപ്പൊ ഞാനത് എക്സാമ്പിൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നമ്മളെ പ്രസിഡന്റ്, അമ്പലത്തിന്റെ പ്രസിഡന്റ് നാമനിഷ്ഠ പ്രഭുജിയാണ്. നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാല്ലേ നാമനിഷ്ഠ പ്രഭു? അറിയില്ലേ? അല്ലേ? അറിയാം. അദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത്? ജീവിതം മുഴുവനും മാറ്റിവെച്ചിരിക്കുകയാണ്, വേറെ ഒന്നുമില്ല. ഭൗതിക പ്രവർത്തനങ്ങളുണ്ട് അല്ലെ? ആ ഭൗതിക പ്രവർത്തനങ്ങൾ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ. ഇപ്പൊ നമ്മൾ ക്ലാസ് കേൾക്കുന്നതും എല്ലാവരും നമ്മൾ കണക്ട് ചെയ്യണം, നമ്മൾ അറിയാണ്ട് തന്നെ ആ പ്രഭുവിനോടാണ് നമ്മൾ കടപ്പെട്ടിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കണം, ഇപ്പൊ ഞാനല്ല എടുക്കുന്നത്, മനസ്സിലെ? അത് ചെയ്ത ഒരു വ്യക്തി എന്റെ പിറകിലുണ്ട്, നമ്മൾ കാണാത്ത ഒരു വ്യക്തിയാണ്. അതാണ് ശരിക്കും ഗുരു എന്ന് പറയുന്നത്. അല്ല ഞാൻ ക്ലാസ് എടുക്കണം, പ്രഭുവിന്റെ ക്ലാസ്, ആ ക്ലാസ്, ഈ ക്ലാസ്, ഈ ടീച്ചർ, ആ ടീച്ചർ ഒന്നുമില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. എല്ലാത്തിന്റെ പിറകിൽ ഒരു ശക്തി വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാൻ അത് പറഞ്ഞപ്പോഴാണ് അവരെയാണ് മഹാത്മാക്കൾ എന്ന് പറയുന്നത്. അവരാണ് എല്ലാവർക്കും സന്തോഷത്തിന് വേണ്ടി, എല്ലാവർക്കും ഭഗവാന്റെ നാമം എത്തിക്കുക. ഏത് വിധത്തിലാണ് അവർ സംസാരിക്കുമ്പോഴും അതിനെ പറ്റിയാണ് സംസാരിക്കുക. എങ്ങനെയാണ്
നമ്മളെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകേണ്ടത് എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ അത് പറഞ്ഞപ്പോഴാണ് ആരെങ്കിലും അഡ്മിൻ സേവ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പറയണം. ഇതേപോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിക്കാൻ പറ്റാവുന്ന രീതിയിൽ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കണം. നമ്മൾ പിറകിൽ നമുക്ക് കുറേ ഷോർട്ടേജ് വരുന്നുണ്ട് പല കാര്യങ്ങളിലും. പല ക്ലാസ്സുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എക്സാമ്പിള് നാളെ ഒരു മാതാജി വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ എക്സാം എഴുതി എനിക്ക് പേപ്പർ എന്റെ എന്താ പറയാ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. അപ്പൊ ഞാൻ സർട്ടിഫിക്കറ്റ് എഴുതി എനിക്ക് കിട്ടില്ല. ഇത് ആര് ചെയ്യുന്നു? പക്ഷെ ഞാൻ ചെയ്യില്ല, പക്ഷെ എനിക്ക് സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറഞ്ഞാൽ കിട്ടും നമുക്ക്. മനസ്സിലായി? അപ്പൊ അതിന്റെ പിറകിൽ കുറെ വ്യക്തികൾ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ അറിഞ്ഞറിയാതെ. അപ്പൊ നമ്മളും അതിന്റെ ഒരു പാർട്ടാവാൻ നമ്മൾ ശ്രമിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മള് ഭൗതികതയിലേക്ക് വീണ്ടും കടന്നു. അപ്പൊ ഇങ്ങനത്തെ മഹാത്മാക്കള് ചെയ്യുന്ന കാരണം കൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ കുറെ ഗുണങ്ങൾ കിട്ടുന്നത്. നമ്മൾ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും. അപ്പൊ നമ്മൾ കുറച്ചെങ്കിലും അവരെ പറ്റി നമ്മൾ ചിന്തിക്കണം. അപ്പൊ അങ്ങനത്തെ ഉള്ളവരെയാണ് ശരിക്കും മഹാത്മാക്കൾ എന്ന് പറയാന്ന് പറയണേ. അപ്പൊ മഹാത്മാവ് അല്ലാത്ത സങ്കുചിതമായ ദുരാത്മാവ്, അങ്ങനെ അവഗീസിതമായ കൃത്യരായ ദുരാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ ബഹിരംഗ ശക്തിയുടെ മായയുടെ നിയന്ത്രണത്തിലാണ്. അങ്ങനെ സങ്കുചിതമായിട്ടുള്ള വ്യക്തികള് അവരെപ്പോഴും എന്തിലായിരിക്കും? ബഹിരംഗ ശക്തിയുടെ മായയുടെ നിയന്ത്രണം, ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണമായിരിക്കും. അതിന് ദണ്ഡനാണ് അവിടെ കിട്ടുക. ഭഗവാൻ രണ്ട് രീതിയിലാണ് ചെയ്യുക. ഒന്ന് ദണ്ഡന പ്രക്രിയയാണ് നമുക്ക് കിട്ടുന്നത്, ബഹിരംഗ ശക്തിയിൽ നിന്ന് കിട്ടുന്നത്. ഭൗതികതയിലുള്ള ജീവാത്മാക്കൾ അഥവാ മഹാമായയുടെ വിധേയത്തിൽ കഴിയുന്ന ഈ ജീവാത്മാക്കൾക്ക് ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം എന്നിങ്ങനെ 3 ക്ലേശങ്ങളിൽ വലയ്ക്കപ്പെടുന്നു. നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, പഠിക്കാത്ത കുട്ടികളെ നല്ല ടീച്ചറെ എടുത്ത് വിടും. ആ ടീച്ചർ നന്നായിട്ട് തല്ലി പഠിപ്പിക്കുന്ന അറിയില്ല. ഈ അവസ്ഥയാണ് നമ്മൾ ഇവിടെ ഭൗതിക ലോകത്തിൽ വരുമ്പോ. അപ്പൊ നമുക്ക് വരുന്ന 3 ക്ലേശം, ത്രിവിധ ക്ലേശങ്ങൾ എന്നാണ് പറഞ്ഞത്. അതൊക്കെ നമ്മൾ പഠിച്ചു പോയിട്ടുള്ളതാണ്. ആദി ദൈവികം, ആദി ഭൗതികം, ആധ്യാത്മികം. ഇങ്ങനെ 3 ക്ലേശങ്ങൾ ഈ ഭൗതിക ലോകത്തിൽ വന്നാൽ നമുക്ക് കിട്ടിയിരിക്കും. നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇത് വന്നിരിക്കും. അപ്പൊ അതിൽ പറഞ്ഞ വരൾച്ച, ഭൂകമ്പം, കൊടുങ്കാറ്റ് എന്നിങ്ങനെ ദേവന്മാർ മുഖാന്തരം ഉണ്ടാകുന്ന ക്ലേശങ്ങളെ ആദി ദൈവികം എന്ന് പറയുന്നു. അപ്പൊ ആദി ദൈവികം എന്ന് പറഞ്ഞത് ഭൂകമ്പം നമുക്ക് നിർത്താൻ പറ്റില്ല, കൊടുങ്കാറ്റ് നിർത്താൻ പറ്റില്ല, വരൾച്ച നിർത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ഇതൊന്നും നമുക്ക് നിർത്താൻ നമ്മളെ കയ്യിലല്ല. അതിനാണ് ആദി ദൈവികം. ഈ ഭൗതിക ലോകത്തിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ നമ്മൾ അനുഭവിച്ചിരിക്കും. അത് കിട്ടാഞ്ഞത് നമ്മളെ ഭാഗ്യം. അത്ര ആലോചിച്ചാൽ മതി. കേരളത്തിലേക്ക് ഇപ്പൊ എവിടെ വരൾച്ച നമുക്ക് പാർഷ്യലായിട്ട് അത്ര കിട്ടിയിട്ടില്ല, ഭൂകമ്പം നമുക്ക് കിട്ടിയിട്ടില്ല, കൊടുങ്കാറ്റും ചെറുതായിട്ട് കിട്ടിയിട്ടുള്ളൂ അല്ലേ? കിട്ടുന്നുണ്ടല്ലോ. എപ്പം വെള്ളപ്പൊക്കം കിട്ടുന്നു, വെള്ളപ്പൊക്കം കിട്ടി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ ഒരെണ്ണം എന്തായാലും കൺഫേം ആയിട്ടുണ്ടാവും അല്ലേ? അതുണ്ട്, ഉണ്ടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് ഇനി കടക്കും വരൾച്ച, കൊടുങ്കാറ്റ്. ഇതൊക്കെ ഇതിന്റെ പാർഷ്യലിന്. ഭൂകമ്പം എപ്പോഴും വരുന്ന അറിയില്ല രേഷ്ണ. അപ്പൊ അതാണ് പറഞ്ഞത് ദൈവികമായിട്ടുള്ള ക്ലേശങ്ങൾ. ആദി ദൈവിക ക്ലേശങ്ങൾ എന്ന് പറഞ്ഞു. ഈ ക്ലേശങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കും. ഭൗതിക ലോകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എത്ര സയൻസ്, എത്ര ടെക്നോളജി വളർന്നാലും നമുക്കിതൊന്നും നിർത്താൻ പറ്റില്ല. കൃമികീടാദികൾ, വൈദികൾ, മറ്റു ജീവികൾ കൊണ്ടുണ്ടാകുന്ന ക്ലേശങ്ങൾ ആദി ഭൗതികം എന്ന് പറയുന്നു. നമുക്കറിയാം, ഇപ്പൊ തന്നെ കൊറോണ വന്നു പോയുള്ളൂ. അപ്പൊ അതാണ് കാര്യം. ഇത് നമുക്ക് നിർത്താൻ പറ്റില്ല. ആദ്യം വസൂരി ആയിരുന്നു, ഇപ്പൊ കൊറോണ ആയി. ഇത്രയുള്ള വ്യത്യാസം. പേരുകൾ മാറിക്കൊണ്ടിരിക്കുന്നു മാത്രമേ ഉള്ളൂ. മാനസികമായ ശരീര ക്ലേശങ്ങൾ ആധ്യാത്മികം എന്ന് പറഞ്ഞു. ഇത് നമുക്കറിയാം അല്ലെ? ഇന്നലത്തെ മനസ്സിലെ വിഷമല്ല ഇന്നത്തെ വിഷമം. ഇപ്പൊ നമ്മളെ ജനറൽ ആയിട്ട് കാറ്റഗറി എടുത്താലും അറിയാം. നമുക്ക് ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന മാനസിക വിഷമങ്ങളല്ല ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്ക് ഉണ്ടാവുന്ന മനസ്സിലാവും അല്ലെ? മാനസിക വിഷമം അവർക്കുണ്ട്. നമ്മൾ വിചാരിക്കും ഇല്ല അവർക്കില്ല, അവർക്കുണ്ട്. അവരുടെ പ്രായത്തില് നമ്മ 16, 17 അല്ലെങ്കിൽ ആ വയസ്സിലുണ്ടായിരുന്ന അതേ വിഷമം ഇവർക്കുണ്ട്. പക്ഷെ കാര്യം മാറ്റുണ്ടാവുന്നുള്ളൂ. സംഭവം അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ശരീരവുമായിട്ടുള്ള ക്ലേശങ്ങൾ ഇത് നിലനിൽക്കും എന്ന് പറയാണ്. അതിന് ആധ്യാത്മികം എന്ന് പറയുന്നത്. അങ്ങനെ പേര് മാറാന്ന് പറയുള്ളൂ. പേര് മാറിയിട്ട് പറയില്ലേ, പേര് മാറ്റിയിട്ട് കളർ മാറ്റിയിട്ട് കുപ്പിയില് തരുന്ന പോലെ ഇതെല്ലാ സ്ഥലത്തും ഇത് നിലനിൽക്കും. ഇത് മാറില്ല. പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നു മാത്രമേ ഉള്ളൂ. ശരീരത്തിന്റെ മിതമായ ആവശ്യങ്ങൾക്ക് വേണ്ടതിലധികം ആരും സംഭരിച്ച് വെക്കരുത്. ഈ സരളമായ തത്വം അനുസരിച്ച് ശരീരം നിലനിർത്താൻ പ്രയാസമുണ്ടാവില്ല. ഇതൊക്കെ ഉയർന്ന തലത്തിലുള്ള ചിന്താഗതിയിലേക്ക് നമ്മളോട് ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെയാണ് ഉയർന്നത് എന്ന് നമ്മളോട് പറഞ്ഞു തരാണ്. നമുക്കത് ജനറലായിട്ട് പറയുമ്പോ കുറച്ച് ടഫാണ്. നമുക്കിത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവില്ല. എന്നിരുന്നാലും സത്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്.
നമ്മൾ പറയാം, നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് പറയാം, നമ്മളെ വീട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 50 വർഷം കഴിഞ്ഞ്, അല്ലെ വേണ്ട, ഒരു 100 വർഷം പിടിച്ചു. 100 വർഷം കഴിഞ്ഞ് ഏത് വീട്, എങ്ങനത്തെ വീട് ഒരു കൊടുത്തില്ല. കഴിഞ്ഞതോടുകൂടി എത്രയോ ഇത് വെച്ചിട്ടുണ്ട് നമ്മൾ ഒരേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതിന് പറഞ്ഞത് അതിനെ ആദ്യം സംഭരിച്ചു വെച്ചുകൊണ്ടോ, സംഭരിക്കണം. അതിന് പറയുന്ന ആവശ്യത്തിലധികം എന്ന് മാത്രമാണ് പറയുന്നത്, അല്ലാണ്ട് ചെയ്യാൻ പാടില്ല എന്നാണ്. ശരീരം നിലനിർത്തണം, ശരീരം വെച്ചിട്ടാണ് നമ്മൾ ആത്മാവിനെ സംരക്ഷിക്കുന്നത്. ഒരു കൂടാണ് ആത്മാവിന്റെ. അപ്പൊ ആത്മാവിന്റെ കൂട് നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മൾ പഠിച്ച് അല്ലേ, ഓർമ്മയില്ലേ? അത് ശരീരത്തിന്റെ കാര്യം നദിയിലെ വഞ്ചി പോലെ. മൃഗപ്രപഞ്ചത്തിൽ ശാരീരികമോ സാമ്പത്തികമായ വസ്തുക്ഷാമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. ഒരു ചാക്ക് അരി അരി തുറന്നു വെച്ചാൽ പക്ഷികൾ പറന്നു വന്ന് കുറച്ച് അരികൾ മാത്രം കൊത്തി തിന്ന് തിരിച്ചു പോകും. പക്ഷെ ആ ചാക്ക് മനുഷ്യൻ കണ്ടാൽ വയറിൽ നിറയ്ക്കാവുന്നിടത്ത് നിറച്ച് ബാക്കിയുള്ളതെല്ലാം സംഭരിച്ചു. ഇത് അത്യാഹാരമാണ്, ഇതിന് വിലക്കപ്പെട്ടു. അത്യാഹാരത്തിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയണം. അമിതമായ ഭക്ഷണം എന്നൊക്കെ പറഞ്ഞതിന്റെ അത്യാഹാര പ്രയാസച്ച. അത്യാഹാരം എന്ന് പറഞ്ഞത് വെറുതെ എന്തിനോ വേണ്ടി നമ്മൾ എന്തൊക്കെയോ സംഭരിച്ചു വെക്കണ പോലെ. അതാണ് അത്യാഹാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ ആശ്രിതത്വം അനുസരിച്ച് ലോകത്തിലെമ്പാടും മാനവർക്ക് വേണ്ട പാലും ധാന്യങ്ങളും ഉണ്ടാക്കുന്നതിൽ പ്രയാസമില്ല. എന്നാൽ മനുഷ്യൻ ബുദ്ധിയെ ഭഗവത്ബോധ വികസനത്തിന് ഉപയോഗിക്കാതെ ആവശ്യമില്ലാത്ത ദോഷകരമായ വസ്തു സമൂഹം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഭഗവാന്റെ, അത് കുറച്ചൊന്നും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. പക്ഷെ അതിനു വേണ്ടി വളരെ കാര്യങ്ങൾ ചെയ്ത് ഒരു പ്രശ്നം തീർക്കാൻ അടുത്ത പ്രശ്നം ഉണ്ടാക്കും, അടുത്ത പ്രശ്നം ഉണ്ടാക്കും, വേറൊരു പ്രശ്നം ഉണ്ടാക്കും. ജീവിതം മുഴുവനും പ്രശ്നത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്. അപ്പൊ എന്താണ്, അതിൽ നിന്നൊരിക്കലും അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രശ്നങ്ങൾ തീർക്കാനേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മളെ ഭക്തി താഴ്ത്തേക്ക് പോയിക്കൊണ്ടിരിക്കും. അതിൽ നിന്നൊക്കെ നമ്മൾ പതുക്കെ മാറണം. എളിയമായ ജീവിതം എന്ന ചിന്ത എന്ന വ്യവസ്ഥത സ്വീകരിക്കുന്നതിന് സാമാന്യ ജനങ്ങൾ ഇന്നും വിമുക്തരാണ്. പറയുമ്പോഴൊക്കെ വളരെ സിമ്പിളാണ്, പക്ഷെ അത് പ്രാക്ടിക്കലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയാണ് അല്ലെ. കാരണം എളിയ ജീവിതം, ഉയർന്ന ചിന്താഗതി. പക്ഷെ ഇതാണ് സത്യം. ഇതിലേക്ക് പതുക്കെങ്കിലും നമ്മൾ വളരണം. മനുഷ്യ ജീവിതം ഈശ്വര പ്രാപ്തിക്കായിട്ടുള്ളതാണ്. ഉന്നതമായ അവസ്ഥ കരസ്ഥമാക്കുന്നതിനായി ഉന്നതമായ സമ്പത്തുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നവർ വേദാനുശാസനങ്ങൾ അനുസരിക്കണം. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ഈശ്വര സാക്ഷാത്കാരമാണ്. മനുഷ്യ ജീവിതം ഈശ്വര സാക്ഷാത്കാരത്തിനുള്ളതാണ്. പക്ഷെ എന്താണ്, നമ്മളപ്പോ അതിനു വേണ്ടി നമ്മളെ ബുദ്ധി ഉപയോഗിക്കണം. അപ്പോഴെന്താണ്, അതിനനുസരിച്ചുള്ള വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. ഉന്നതാധികാരികളിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് പൂർണ്ണമായ അറിവിൽ ഉറച്ചു നിൽക്കുന്നവനും അങ്ങനെ തന്റെ ജീവിതം ശരിയാക്കി അർത്ഥവർത്താക്കാനും കഴിയും. പറഞ്ഞ പോയിന്റുകൾ അതിനെ റിപ്പീറ്റ് ചെയ്യാണ്. പറയണത് ഇത്രേ ഉള്ളൂ. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളെ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ചിന്താഗതി നമുക്ക് ഉണ്ടായിരിക്കണം. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുക. അതിനു വേണ്ടിയിട്ടുള്ള വേദങ്ങൾ പറഞ്ഞിട്ടുള്ള നിയമങ്ങൾ നമ്മൾ പരിപാലിക്കുക. അതിനു വേണ്ടി നമ്മൾ ഉന്നതമായ അധികാരികളിൽ നിന്ന് അത് പഠിക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക. അങ്ങനെ ജീവിതം ഉയർന്ന ലെവലിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. നമ്മൾ നമ്മൾ രജോ തമോ ഗുണത്തിലുള്ളവരാണ്. ഭഗവാനെ കിട്ടണമെങ്കിൽ പരിപൂർണമായിട്ട് ഭഗവാൻ സാക്ഷാത്കാരക്ക് എത്തണമെങ്കിൽ സത്വഗുണം കഴിഞ്ഞ് വിശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തണം. അവിടെ നിന്ന് എത്തുന്ന നമ്മൾ തുടക്കം. മുക്തി കഴിഞ്ഞിട്ടാണ് ഭക്തി തുടങ്ങുന്നത്. മുക്തി എന്ന് പറഞ്ഞ ഭൗതിക ലോകത്തിൽ നിന്നുള്ള വിടുതൽ, അത് കഴിഞ്ഞിട്ടാണ് ശരിക്കും ഭക്തി തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ഇതെല്ലാതും ചെയ്യുന്നത് അറ്റ്ലീസ്റ്റ് സാത്വിക ഗുണത്തിൽ, ബ്രാഹ്മണിക ഗുണത്തിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയാണ്. അങ്ങനെ എത്തുമ്പോഴാണ് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കുള്ളൂ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ അതിന്റെ മെത്തേഡുകളാണ് പറയുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത്, ഇത് നമ്മളെ നശിപ്പിക്കും, ഉള്ള ഭക്തി തന്നെ നശിപ്പിക്കും എന്ന് പറഞ്ഞതിന് അത്യാഹാരം, അനാവശ്യമായിട്ടുള്ള അപ്പൊ എന്താണ്, അതിന്റെ പുറകെ ആയിരിക്കും നമ്മള് ജീവിതം മുഴുവനും പിറകെ ആയിരിക്കും. എന്തിനോ വേണ്ടി നമ്മൾ പിറകെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തൊഴിൽ പ്രവർത്തനങ്ങളും ധർമ്മം പരമായ മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവനാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയ സന്ദർഭത്തിന് പ്രയോജനപ്പെടുത്തുകയും ചെയ്യരുത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ ധർമ്മം, എല്ലാ പ്രവർത്തനങ്ങളും പരമമായ മോചനത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം. അങ്ങനെ നമ്മളെ മനസ്സിനെ പതുക്കെ, അതായത് വളരെ പ്രാക്ടിക്കലായിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്കൊരു ജോലി ഉണ്ടെന്ന് വയ്ക്കാം. ആ ജോലി ഇറച്ചിവെട്ടെന്ന് വയ്ക്കാം. അപ്പൊ പറയാം എന്റെ ഉപജീവനം ഇറച്ചിവെട്ടെന്ന് പറയും അല്ലേ. അപ്പൊ എന്താ, നേരെ ഓപ്പോസിറ്റ് ആണ്. ശരി, അപ്പൊ നീ ഇറച്ചി വെട്ടി നീ ജീവിച്ചോ,
അവിടെ നിൽക്കണം സബ്ജക്റ്റ്. നമുക്ക് ആഗ്രഹം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപജീവനത്തിന് വേറെ മാർഗം നമുക്ക് കണ്ടുപിടിക്കാം, എന്നിട്ട് നമുക്ക് ചെയ്യാം. അതാണ് പറഞ്ഞത്, എല്ലാ തൊഴിൽ പ്രവർത്തനം പരമാവധി മോചനത്തെ ലക്ഷ്യമാക്കിയിട്ടുള്ളവയാണ്. ലൗകിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുകയോ ഇന്ദ്രിയ സന്ദർഭനത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുകയോ ചെയ്യരുത്. നമ്മൾ ഇന്ദ്രിയത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ പ്രവർത്തിക്കേണ്ടത്. നമുക്കത് തെറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് നമ്മൾ മാറാൻ നമുക്ക് ശ്രമിക്കാം. ധർമ്മസ്യ അപവർഗസ്യ നർത്തതയോ കൽപ്പതേ. ധർമാനുഷ്ഠാനം മോശം ലക്ഷ്യമാക്കി കൊണ്ടുള്ളതാണ്, ഭക്ഷണ നേട്ടമുള്ളതല്ല. അപ്പൊ നമ്മള് ധർമ്മങ്ങൾ മോശത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കണം നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും, അല്ലാതെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. അത്യാവശ്യം വേണ്ടുന്ന ജീവിത സൗകര്യം അനുഭവിച്ച് കൃഷ്ണബോധം നേടുന്നതിന് യഥാർത്ഥ മതം നിർദ്ദേശിക്കുന്നത്. അപ്പൊ എപ്പോഴും പറയുന്നുണ്ട് ലിമിറ്റഡ്. യോഗി എന്ന് പറയുമ്പോ, യോഗിയുടെ ഡെഫിനേഷൻ എന്ന് പറയുമ്പോ, യോഗി എന്ന് പറഞ്ഞ ഭക്ഷണം കഴിക്കാത്തവനല്ല, കുറച്ച് ഭക്ഷിക്കുന്നവൻ. അവന് അത്യാവശ്യത്തിന് ഭക്ഷിക്കണം, അല്ലെങ്കിൽ പട്ടിണി, അത് വേറെയാണ്. രണ്ടായിട്ടാണ് പറഞ്ഞത്. അപ്പൊ ജീവിത സൗകര്യങ്ങൾ നമ്മൾ അനുഭവിക്കാം, ഒരു കുഴപ്പമില്ല. നമ്മള് എല്ലാ ജനകൃഷീശ്വരന്മാരൊക്കെ നോക്കിയാലേ അവർ ഗൃഹസ്ഥരായിരുന്നു. അവർ ജീവിതം അത്യാവശ്യം എന്താണ് അനുഭവിച്ചിട്ടുകൊണ്ടാണ് അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടും കൂടെ കൊണ്ടുപോകാൻ കഴിയണം. അതാണ് നമ്മുടെ മതം നിർദ്ദേശിച്ചിട്ടുള്ളത്. കാരണം നമ്മളായ അവസ്ഥയിലല്ല, നമ്മൾ ഭൗതിക ലോകത്തിൽ വരുമ്പോൾ നമ്മളായ അവസ്ഥയിലല്ല. അത് കാരണം നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പൊ നമുക്ക് എന്താണ്, ഞാൻ പറഞ്ഞിട്ടുള്ള ഇന്ദ്രന്റെ ഒരു കഥ പറഞ്ഞിട്ടില്ലേ എന്നത് പറഞ്ഞാൽ, ഭൗതിക ലോകത്തിൽ അത്ര അട്രാക്ഷൻ ആണ്, പെട്ടെന്ന് അത് എടുത്തു കളയാൻ നമുക്ക് പറ്റില്ല. ഓക്കെ, 55. ഓക്കെ, നാളെ ബാക്കി എടുക്കാം. ഇതൊന്നും കൂടെ ഞാനൊന്ന് പറയാം. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്നത്, നമ്മള് 6 തരം കാര്യങ്ങള് നമ്മളെ ഭക്തിനെ നമ്മൾ നശിപ്പിക്കും. അത് വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ വരുന്നതാണ് ഒന്നാമത്തെ എന്ന് പറഞ്ഞ എന്തൊക്കെയാണ് പറഞ്ഞ ഓർമ്മയുണ്ട് ആരെങ്കിലും? ഒന്ന് വായിക്കോ? ബുക്കുള്ളൊരു ബുക്കൊക്കെ വായിച്ചൊന്ന്. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, ആവശ്യത്തിലധികം ഭക്ഷിക്കുക അല്ലെങ്കിൽ ആവശ്യത്തിലധികം സമ്പാദിക്കുക, ദുർലഭങ്ങളായ തുച്ഛമായ വസ്തുക്കൾ ലഭിക്കുന്നതിനു വേണ്ടി കൂടുതലായി അധ്വാനിക്കുക, ഗൗരവമില്ലാത്ത ലൗകിക വിഷയങ്ങളെ കുറിച്ച് ആവശ്യമില്ലാതെ സംസാരിക്കുക, വൈദിക വിധികളെയും നിയന്ത്രണങ്ങളെയും ആത്മീയ പുരോഗതി ലക്ഷ്യമാക്കാതെ ഒഴിവാക്കുവാൻ നിവൃത്തിയില്ലാത്ത എന്ന തോന്നൽ കൊണ്ട് മാത്രം അനുസരിക്കുക. അഥവാ വൈദിക വിധി നിയന്ത്രണങ്ങളെ വകവെക്കാതെ സ്വച്ഛാനുസരണം പ്രവർത്തിക്കുക. 5 കൃഷ്ണാവബോധത്തിൽ താല്പര്യമില്ലാതെ വിഷയങ്ങളായ ജനങ്ങളുമായി കൂടിക്കലരുക. താല്പര്യമില്ലാത്ത വിഷയികളായ ജനങ്ങളുമായി കൂടിക്കലരുക. പിന്നെ സാധാരണ നേട്ടങ്ങൾക്ക് വേണ്ടി അത്യാർത്തി കാണിക്കുക. ഈ 6 കാര്യങ്ങൾ എന്താണ് നമ്മളെ ഭക്തിനെ എന്ത് ചെയ്യുന്ന പറയുന്നത്? നശിപ്പിക്കും. ഇതിന് പകരമായിട്ട് ഇതിന്റെ ഈ മീനിങ് പറഞ്ഞിട്ടുണ്ടല്ലോ, അന്വയവും അർത്ഥവും പറയണ, അതിനകത്ത് ആ 6 കാര്യങ്ങള് ഷോർട്ടായിട്ട് കാണിച്ചാൽ മതിയാവോ? അല്ല, ഇത് ഇങ്ങനെ എഴുതുമ്പോഴേ നമ്മള് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് എഴുതാം. നമുക്ക് ഇങ്ങനെ എഴുതിയാലും മതി. അമിതമായ ഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യമായ സംസാരം, പിന്നെ ലൗകിക ജനങ്ങളായിട്ട് കൂട്ടുകൂട്ടൽ, യമനിയമങ്ങളെ അമിതമായ ആസക്തി, അങ്ങനെ എഴുതിയാലും മതി. പക്ഷെ ഇത് ഒന്നും കൂടെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരണം. അപ്പൊ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും. അത്രയും മനസ്സിൽ നിന്നില്ലെങ്കിൽ മറ്റേതായാലും മതിയാവുമല്ലോ. മതി ഹരീഷ്, നമ്മുടെ മനസ്സിൽ നിൽക്കണം. അത്ര ഉള്ള ആവശ്യം. ചെറുതായിട്ടാവുമ്പോ മനസ്സിൽ നിൽക്കും. കുറച്ചെങ്കിലും നമുക്ക് നിർത്തണം. അറ്റ്ലീസ്റ്റ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നങ്ങളുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ പറയുന്നത്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പറഞ്ഞില്ലേ, അമിതമായ ഭക്ഷണം എന്നൊക്കെ പറയുമ്പോൾ ചെറുതാവുമ്പോ അങ്ങ് നിൽക്കും. അമിതമായ ഭക്ഷണം അതൊക്കെ അതങ്ങ് നിന്നോളും. ഒക്കെ നമ്മൾ നിൽക്കുന്ന പറയും. പക്ഷെ അത് കുറച്ച് അതിന് പറഞ്ഞത് നമ്മള് പറയുന്നത് ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടും തോറും നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ കുറയും.
അപ്പൊ ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഭക്തി പറയാൻ നാമജപത്തിന് ഇമ്പോർട്ടൻസ് പറയണം. നാമജപെങ്കിലും ജപിക്കും. കാരണം കലിയുഗത്തിന്റെ ധർമ്മം അതാണ്. അപ്പൊ അത് ചെയ്യുന്നതോടുകൂടി അറ്റ്ലീസ്റ്റ് നമുക്ക് കുറെ വ്യത്യാസങ്ങൾ നമ്മളിൽ വരും. അല്ലാണ്ട് ഇതിന്റെ പറയെ പോയി കഴിഞ്ഞാല് നമ്മള് അത് ചെയ്യാണ്ട് ഇതിന്റെ പറയെ പോയി കഴിഞ്ഞാൽ ഇതും ഉണ്ടാവില്ല, അതും ഉണ്ടാവില്ല. ഇത് നമുക്കൊന്ന് നിയന്ത്രിക്കാൻ അത്ര പെട്ടതല്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് നാമജപമാണ്. നാമജപത്തിൽ കൂടുതൽ നിയന്ത്രിക്കാൻ പരിശ്രമിക്കുക. അപ്പൊ ഇത് സ്പീഡ് കിട്ടും. നാമജപം ഇല്ലാതെ ഇത് നമുക്ക് പ്രാക്ടിക്കലാക്കാൻ ബുദ്ധിമുട്ടാണ്. നാമജപം വരുമ്പോഴാണ് ഇതൊക്കെ പ്രാക്ടിക്കലാക്കാൻ പറ്റുള്ളൂ. അത് തിയറിയും പ്രാക്ടിക്കലും. തിയറി ഇല്ലാതെ പ്രാക്ടിക്കൽ ചെയ്യാൻ പറ്റില്ല. തിയറി എന്ന് പറഞ്ഞാണ് നാമജപം. അത് മസ്റ്റാണ്. ഓക്കെ. പരമ പുരുഷോത്തമന്റെ 3 ശക്തികൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. 3 തരം ശക്തികൾ ഉണ്ടെന്ന് പറയാം. അപ്പൊ 3 തരം ശക്തികൾ നമ്മൾ തടസ്സ ശക്തികളുള്ളതാണ്. പിന്നെ ബഹിരംഗ ശക്തി ഉണ്ട്, അന്തരംഗ ശക്തി ഉണ്ട്, അത് നമുക്കറിയാം. പിന്നെ പറയുന്നത് എന്താണ്, ശരിക്കും പറയുമ്പോ ഒക്കെ ശരിയാണ്. ദേശീയവാദമൊക്കെ നല്ലത് തന്നെയാണ്. മനുഷ്യവാദം എല്ലാവരും സഹായിക്കണമൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഒരു ഇസമാണ്, ഒരു രീതിയാണ്. ഇത് വെച്ചിട്ട് ഇതാണ് ഭക്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതും ശരിക്കും സങ്കുചിതം തന്നെയാണെന്നാ പറയുന്നത്. ഇതും സങ്കുചിതം തന്നെയാണ്, ഇതും ഭൗതികത തന്നെയാണ്. പക്ഷെ എന്താണ്, വികർമ്മത്താള് വളരെയധികം ബെറ്ററാണ്. അതായത് വികർമ്മം എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ തെറ്റായ രീതിയിൽ അതിനൊക്കെ വെച്ചുമ്പോ വളരെ വലിയ നല്ല കാര്യങ്ങൾ. പക്ഷെ ഇതാണ് ഭക്തി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. സങ്കുചിതരായ ഹൃദയ വിശാല സങ്കുചിതമായ ഹൃദയരല്ല വിശാല ഹൃദയരെന്ന് മഹാത്മാക്കൾ എന്ന് വിവക്ഷിക്കുന്നു. സങ്കുചിതമായ മനസ്സുകൾ, സങ്കുചിതമാണ് അപ്പന്മാരുടെ മനസ്സ്. ദേശീയവാദം, എന്റെ രാജ്യം, എന്റെ കുടുംബം, എന്റെ ജീവിതം, എന്റെ കുടുംബത്തെ ഞാൻ നോക്കണം, അതിന് സംശയമില്ല, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അതല്ല ഏത് വിശാല ഹൃദയരക്കുള്ളത്. അവരെ സംബന്ധിച്ച് എല്ലാതും ഒരു കുടുംബമായിട്ട് ചിന്തിക്കുക. അത് പറഞ്ഞതൊക്കെ നമുക്ക് പെട്ടെന്ന് പറയാനൊക്കെ ഈസിയാ. പക്ഷെ എന്നിരുന്നാലും സത്യം മനസ്സിലാക്കാം നമുക്ക്. അപ്പൊ ഈ ലെവലിലേക്ക് വരികയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് നാമം ജപിക്കണം, അല്ലാണ്ട് നമുക്ക് വരാൻ പറ്റൂല. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്തത് എന്താ പറഞ്ഞത്, 3 തരം ക്ലേശങ്ങളെ പറ്റി പറയുന്നുണ്ട് അല്ലെ. 3 തരം ക്ലേശങ്ങൾ നമുക്ക് ഈ ഭൗതിക ലോകത്ത് വന്നേ പറ്റും. എന്ത് ചെയ്താലും ഇത് കിട്ടിയിരിക്കും നമുക്ക്. അതിന്റെ പവർ കുറയ്ക്കാനോ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അതിന്റെ പവർ കുറയ്ക്കാം. ആദിദൈവികമായാലും ആധ്യാത്മികമാണെങ്കിലും ആദി ഭൗതികമാണെങ്കിലും ഈ 3 ക്ലേശങ്ങൾ നമുക്ക് കിട്ടും. പേരുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുള്ളൂ. അത് ഏതൊരു വ്യക്തിക്കും ലഭിച്ചിരിക്കും, ഒരു വ്യത്യാസവും ഇല്ല. അതാണ് 3ാമത്തെ കാര്യങ്ങൾ പറയുന്നത്. പിന്നെ ഈ കാര്യത്തിനെ പറ്റി വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാഹാരം എന്ന ആദ്യത്തെ അത്യാഹാരത്തിന്റെ ഒരു പോയിന്റാണ്. അപ്പൊ അത്യാഹാരം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നത് അതിന്റെ സിമ്പിൾ ആയിട്ട് ഉദാഹരണം പ്രഭാസം കൊണ്ട് പറഞ്ഞു തരാണ്. ഒരു അരി ചക്ക് വെച്ച് കഴിഞ്ഞാൽ പക്ഷികളിന് അവരെ എടുത്തു പോകും. പക്ഷെ നമ്മൾ എന്തെങ്കിലും അരി വീട്ടിലേക്ക് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വരും. അതാ പറയുന്നത്. സംഭരിച്ചു വെക്കും നമ്മള്. അങ്ങനെ വേണ്ടേ പ്രഭുജി? എന്താ മാതാജി? അങ്ങനെ ശേഖരിച്ച് വെക്കണ്ടേ? ചെയ്യണം. അങ്ങനെ തന്നെ ചെയ്തു പോണം. അപ്പോഴോ നമുക്ക് അടുത്ത ജന്മം, ഈ ജന്മങ്ങളെല്ലാം ഈ ജന്മത്തിൽ തന്നെ നമ്മൾ ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കും. അത്രേ ഉള്ളൂ പ്രശ്നം. വേറെ കുഴപ്പമൊന്നുമില്ല. വേറൊരു പ്രശ്നമില്ല നമുക്ക്. അത് കഴിഞ്ഞിട്ട് കൂടുതൽ സമ്പാദിച്ചു ഉറുമ്പുകൾ. അപ്പൊ അടുത്ത ജന്മം നമ്മൾ ഉറുമ്പായിട്ട് മാറും. ഒരു കുഴപ്പമില്ല. സെൽഫിഷ് ആവണതാണ് പ്രഭുജി. അതന്നെ. അപ്പൊ ഉറുമ്പായിട്ട് മാറും. അടുത്ത ജന്മം നമ്മൾ ഉറുമ്പായിരിക്കും. കാരണം എല്ലാതും കൊണ്ട് ശേഖരിച്ചു വെക്കണം. മനസ്സിലായ? ഉറുമ്പ് എന്താ, ഉറുമ്പ് അങ്ങനെ തന്നെ ജീവിക്കണല്ലേ. അല്ല പ്രഭുജി, അപ്പൊ നമ്മൾ എന്തോരം ആഹാര സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ള മാത്രമേ ഉപയോഗിക്കാൻ മേടിച്ചു വെക്കാൻ പാടുള്ളൂ? അല്ല, ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു നമ്മള് ഈശാവാസ്യോപനിഷത്തിൽ 1ാമത്തെ മന്ത്രം പഠിച്ചു കഴിഞ്ഞാൽ അല്ലേ, അപ്പൊ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് പറയാൻ പെട്ടെന്ന് നമ്മളെ ഭാഷയിൽ പ്രഭുസ്വാമി പെട്ടെന്ന് മനസ്സിലാക്കി തരുന്നതാണിത്. അല്ലാണ്ട് അരിജാക്ക് നമ്മൾ എടുത്തുകൊണ്ട് പോകുന്ന കാര്യമല്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടി ഇങ്ങനത്തെ ഉദാഹരണങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അതിന് വേണ്ടിയിട്ടാണ് ഉദാഹരണങ്ങൾ പറഞ്ഞത്. അല്ലാണ്ട് നമ്മൾ സമ്പാദിക്കാതിരിക്കാനോ സാധനം സൂക്ഷിക്കാതിരിക്കാനോ അല്ല പറയുന്നത്. ഇതാണ് അത്യാഹാരം എന്ന് പറഞ്ഞു തരാണ്. ആ സെൻസിലാണ് നമ്മൾ എടുക്കേണ്ടത്. എല്ലാവർക്കും വേണ്ട നമ്മൾ സ്വരുക്കൂട്ടുന്നുണ്ട്. അതെ, അതായത് നമ്മളെ ജീവിതം ലളിതമായിരിക്കണം എന്ന് ഉദ്ദേശിക്കണം. അതിന് നമ്മൾ പതുക്കെ നമ്മൾ ആഗ്രഹങ്ങൾ കുറയ്ക്കണം. നമുക്ക് എത്ര കിട്ടിയാലും, 1 ചാക്ക് അരി ഉണ്ടെങ്കിൽ 10 ചാക്കിന് അത് എടുത്തുകൊണ്ട് വരും നമ്മൾ, അല്ലേ?
അതാ ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പൊ നമുക്ക് ഒരു ചാക്ക് ഉണ്ടെങ്കിലും വേറെ ഒരാളൊന്നും ഒരു ചാക്ക് കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചിന്തിക്കില്ല, അതും കൊണ്ടുവരാന്ന് ചിന്തിക്കും നമ്മൾ. മനസ്സിലായി? അതാണ് ഡേഞ്ചർ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. അപ്പൊ അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താണ്, അത്യാഹാരത്തിലേക്ക് കടക്കും. അപ്പൊ അത് ശ്രദ്ധിക്കുക, ലളിതമായിട്ട് ജീവിക്കാൻ പരിശ്രമിക്കുക. മുഴുവനും നമുക്ക് പറ്റില്ല 100%. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ, ഇപ്പൊ ഇതേപോലെ ആയിക്കഴിഞ്ഞാലേ പിന്നെ നമ്മൾ ആരായി? പിന്നെ നമ്മൾ വിട്ടു, ഈ ലോകം വിട്ടു. മനസ്സിലായി? അതിനെ സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമിയുടെ ജീവിതം അങ്ങനെയാണ് പറഞ്ഞത്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ? അതായത് ഗോതമ്പുണ്ട് ഉണ്ടാക്കിയിട്ട് ഭഗവാന് കൊടുത്തിട്ട് ഭഗവാന് വിഷമം. മനസ്സിലായി? ഉപ്പും കൂടി ഇട്ടൂടെ എന്നാണ് ചോദിക്കുന്നത്. മനസ്സിലായി? ആ അവസ്ഥയാണ്. അപ്പൊ ആ അവസ്ഥ അവരിനെ തരുന്ന ഉപദേശമാണത്. അപ്പൊ നമ്മൾ ആ ലെവലിൽ കാണുന്നത് അവര് തരുന്ന ഉപദേശങ്ങളാണ്, അല്ലാണ്ട് നമ്മള് നോവൽ എഴുതുന്ന ആൾക്കാർ തരുന്ന ഉപദേശങ്ങളല്ലത്. അപ്പൊ അതിന്റെ വ്യത്യാസങ്ങൾ നമുക്ക് അതിൽ വ്യത്യാസം ഉണ്ടാവും. ഭൗതികമായിട്ടുള്ള വ്യക്തികളല്ല ഇത് തരുന്നത്. പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇതിൽ കാണാം. കാരണം അവര് പ്രാക്ടിക്കൽ അല്ലാത്ത വ്യക്തികളാണ്, അവര് ആ ലോകത്തിലുള്ള വ്യക്തികളാണ്. അപ്പൊ അവര് ചിന്താഗതി വേറെ ആയിരിക്കും, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഭഗവാന് എന്ത് കൊടുക്കുന്നത്? ഫോട്ടോ കൂടെ എങ്ങനെ ഭഗവാൻ ഭക്ഷണം കഴിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻസർ കഴിഞ്ഞു. മനസ്സിലായി? ആ ഭഗവാനാണ് അവരായിട്ട് സംസാരിക്കുന്നത്, അല്ലേ? ഉപ്പ് കൊടുക്കാൻ പറഞ്ഞത്. അപ്പൊ അത് അധികം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് കൊടുക്കാത്ത, അല്ലേ പ്രഭുജി? അല്ല, സനാതന ഗോസ്വാമിക്ക് അതിനുള്ള ഇതില്ല, ഉപ്പ് കൊടുക്കാനും ഇതില്ല. കിട്ടിയത് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ, ഉള്ളത് കൊടുക്കാന്നല്ലാതെ. അതായ പ്രേമബന്ധത്തിന്റെ അവസ്ഥകളാണ് അതൊക്കെ. അവര് തമ്മിലുള്ള അത്രയും കണക്ഷൻ ഉണ്ട്, അവര് സംസാരിക്കും. അപ്പൊ നമുക്ക് നിർത്താം. അപ്പൊ 55ാമത്തെ സ്ലൈഡ് വരെ ആയിട്ടുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാളെ ഞാൻ എടുക്കൂല, ചിലപ്പോ വൈഫായിരിക്കും എടുക്കാം 2-3 ദിവസം. അത് കഴിഞ്ഞിട്ട് ഞാൻ ടൈമിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ 55ാമത്തെ സ്ലൈഡ് വരെ ആയിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി കേട്ടോ. ശരി, അപ്പൊ ഓക്കെ. പാഞ്ചകൽപ്പരൂപച്ച് കൃപാസിന്ധ്യാപച്ച് പതിനാഭാവനേക്ക് വൈഷ്ണവേഭ്യോ നമഃ അനന്തകോടി വൈഷ്ണവർക്ക് ഉപാധിക്ക് ഗുരുദേവ്ക്ക്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം ഗുരുജി. ഹരേ കൃഷ്ണ. ചിലപ്പോ ഞാൻ ക്ലാസ് ഞാനായിരിക്കും എടുക്കാം, ചിലപ്പോ അങ്ങോട്ട് പാർട്ടനായിട്ട് എടുക്കും. കാരണം ബിസിയാണ്. എന്താ മതാജി? നാട്ടിൽ പോവാണ്. നാട്ടിൽ പോകണം. അപ്പൊ നാട്ടിൽ പോകുമ്പോ ചിലപ്പോ ക്ലാസ്സിന്റെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ വൈഫ് എടുക്കും, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും മാറി എടുക്കും. അപ്പൊ രണ്ടുപേരും ക്ലാസ്സുകൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ. ക്ലാസ് കിട്ടിയില്ല ഇതുവരെ. അപ്പൊ നാളെ തൊട്ട് തുടങ്ങും. എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല ക്ലാസ്സാണ്. ഓക്കെ, ക്ലാസ്സാണ്, ഭയങ്കര ഇഷ്ടാവും. ഇതേപോലെ ഉഴപ്പാൻ പറ്റൂല പ്രഭുജി, ഇതേപോലെ ഉഴപ്പ് നടക്കൂല. ശരി ശരി, സ്പീഡിലെടുത്ത് പോകും. ഓക്കെ ഓക്കെ, നാളെ തൊട്ട് തുടങ്ങും കേട്ടോ. ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് നിർത്താം. ഓക്കെ, ഹരേ കൃഷ്ണ.